कृष्ण हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे। हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे। हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे। हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे। हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे। हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे। हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे। हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे। ഹരേ കൃഷ്ണ പ്രണാമം എല്ലാവർക്കും. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. നമുക്ക് പ്രാർത്ഥനയിലേക്ക് കിടക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതിം വ്യാസം തതോ ജയമുദ്രയേത് നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ. ഭാഗവതേ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നഷ്ടഗീ മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരി കൃപതമഹം വന്ദേ പരമാനന്ദമാധവം ശ്രീഗുരുദീനധാരിണം ശ്രീചൈതന്യമീശ്വരം വജ്ഞാനതിമിരാന്ധ്യസ്യ ജ്ഞാനാഞ്ജലശലാഘയാ ചക്ഷുർമിലിതം യേന തസ്മൈ ശ്രീഗുരുവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം തദാതി സഭാന്തികം വന്ദേഹം ശ്രീഗുരു ശ്രീയുതപദകമലം ശ്രീഗുരും വൈഷ്ണവാംശ ശ്രീരൂപം സാഗരജാതം സഹന രഘുനാഥാനിതം തം സജീവം സാദൈവം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹനലളിതാ ശ്രീവിശാഖാനിം തം സാഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാന്ത രാധാകാന്ത നമസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചാകൽപതരൂപേച്ഛ കൃപാ സിന്ധിഭ്യ ഏവ ച പതിനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമദേ ഭക്തിവേദാന്ത സ്വാമിന്നിധി നാമിനേ. നമസ്തേ സാരസ്വതദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ പ്രഭാതിക്ക് ജയ ഗുരുദേവ് की ജനതകോടി വൈഷ്ണവ ഭക്തർക്ക് ജയ്. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മളിന്ന് 17ാമത്തെ അല്ലേ? അല്ല, 16-ല് 14 സ്ലൈഡ് വരെ. 16-ൽ 14 ആയിട്ടുള്ള അല്ലേ? നാമജപമൊക്കെ എല്ലാവരും ചെയ്യാറുണ്ടല്ലേ? ഉണ്ട് പ്രഭുജി. ഹരേ കൃഷ്ണ. 8 വരെ എത്തി എല്ലാവരും? ഹരേ കൃഷ്ണ. എല്ലാവരും അറിയില്ല. നമുക്ക് ലിസ്റ്റ് എടുക്കണോ പ്രഭുജി? ഒന്ന് ലിസ്റ്റ് എടുത്തിരിക്കും മാതാജി. ഒന്ന് ഇന്ന് എല്ലാവരും കുറവാ പ്രഭുജി. നമുക്ക് നാളെ അങ്ങനെ എടുത്താൽ പോയി. മതി മതി. ഇന്ന് ഞായറാഴ്ച അല്ലേ? ഓക്കെ. നാളെ നമുക്കൊന്ന് ലിസ്റ്റ് എടുക്കാം. അന്ന് അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കണം. ഹരേ കൃഷ്ണ. ഇടയ്ക്കിട്ട് ഒരു 2 ആഴ്ച കൂടുമ്പോഴൊക്കെ ഒന്ന് അപ്ഡേറ്റ് ചെയ്യണം. എല്ലാവർക്കും ഒരു മോറൽ ആണല്ലോ. അതെ, അത് ശരി. നമുക്ക് നാളെ എടുക്കാം. ഹരേ കൃഷ്ണ. എത്രാമത്തെ സ്ലൈഡ് വരെ എത്തി എന്ന് പറഞ്ഞത്? 14 വരെ എത്തി അല്ലേ?
അപ്പൊ ഇത് നമ്മള് 16ഉം 15ഉം 16ഉം അല്ലെ, 15ഉം 16ഉം ഒരേപോലെ തന്നെയാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഭഗവാന്റെ രൂപം, പ്രകാശം അല്ലെ, പ്രകാശം, ബ്രഹ്മജ്യോതി, അത് മാറ്റിയിട്ട് അങ്ങയുടെ രൂപം കാണിച്ചു തരാൻ തന്നെയാണ് രണ്ടാമത്തെ ശ്ലോകത്തിൽ. അതായത് 15, 16 ശ്ലോകം അത് തന്നെയാണ്. രണ്ട് ശ്ലോകത്തിനെ പറ്റിയും രണ്ട് മന്ത്രത്തിലും അതേ രീതി തന്നെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, 16ാമത്തെ പറയുന്നത് ഭഗവാന്റെ ഗോലോക വൃന്ദാവനം എന്ന പരമോന്നത അധ്യാത്മധാമത്തിലെത്താൻ ഭക്തനെ സഹായിക്കുന്നു. ഏതാ ഭക്തനെ സഹായിക്കുന്നത്? എന്താണ്? എന്താണ് ഭക്തനെ സഹായിക്കുന്നത് ഗോലോക വൃന്ദാവനത്തിലെത്താൻ വേണ്ടി? ഭഗവാൻ ഗോലോക വൃന്ദാവനം എന്ന പരമോന്നത അധ്യാത്മധാമത്തിലെത്താൻ ഭഗവാനെ സഹായിക്കുന്നു. എന്താണ് വൃന്ദാവനത്തിൽ എത്താൻ വേണ്ടിയിട്ടുള്ള യോഗ്യത എന്താണ് ശരിക്കും ഭക്തന്റെ? ഭക്തനാവാ. വളരെ സിമ്പിളാണ്. ഭക്തനായി കഴിഞ്ഞാൽ ഭഗവാൻ കൊണ്ടുപോയിക്കോളും. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഭഗവാൻ തന്റെ തന്നെ അന്തര വിഭൂതികളെ പ്രദർശിപ്പിച്ച് തന്നിൽ തന്നെ രമിച്ചു കൊണ്ടിരിക്കുന്നു. ഭഗവാന്റെ കാര്യം പറയാണ്. ഭഗവാൻ എന്താ? തന്നെ ആന്തരിക വിഭൂതികൾ അല്ലെ, ഭഗവാനും രമിച്ചുകൊണ്ടിരിക്കണം, ആനന്ദിച്ചുകൊണ്ടിരിക്കണം. ഭഗവാൻ ഏത് സമയവും ആനന്ദ സ്വരൂപനാണ്. ഭഗവാനും ആനന്ദനാണ്. നമ്മളെയും ആനന്ദത്തിൽ കൂട്ടിക്കൊണ്ടുപോകാൻ ഭഗവാൻ ആണ് ചെയ്യുന്നത്. അതാണ് ചുരുക്കം. പക്ഷെ എന്താണ്, നമുക്ക് ഇവിടുത്തെ കാര്യം മതി. ആ കഥ അറിയാലോ. ബ്രഹ്മാവ് ആരാ ഞാൻ പറഞ്ഞിട്ടില്ലേ ആ കഥ? ഭൗതിക പ്രകൃതിയുടെ ശക്തി, അതായത് ദേവേന്ദ്രനെ ശപിച്ചിട്ട് താഴ്ത്തിക്ക് പോകുന്നുണ്ട് പന്നീരെ. ആ കഥ അറിയാലോ? ഇല്ലേ? അതായത് ഒരു പ്രാവശ്യം തന്നെ ബ്രഹ്മാവല്ലേ ആരാ ഇന്ദ്രനെ ഒരു ശാപം കിട്ടണാണ് ഇന്ദ്രൻ. അങ്ങനെ ഇന്ദ്രൻ ശാപം കിട്ടിയിട്ട് ഇന്ദ്രൻ തന്നെ പന്നിയായിട്ട് ജനിക്കുകയാണ്. ഭൂമിയിൽ പന്നിയായിട്ട് ജനിച്ചു. അങ്ങനെ ജനിച്ച് പിന്നെന്താണ്, സാധാരണ ജനനം ഉണ്ടായി കഴിഞ്ഞു കഴിഞ്ഞാല് പത്നിയും അങ്ങനെ പത്നിക്കുട്ടികളും ഇതായിട്ട് സുഖമായിട്ട് ജീവിക്കുകയാണ്. ആര്? ഇന്ദ്രൻ. അപ്പൊ ഇന്ദ്രന്റെ സമയം കഴിഞ്ഞു, ശാപമോക്ഷം കിട്ടേണ്ട സമയമായി. അപ്പൊ നാരദ മുനി വരികയാണ്. അപ്പൊ എന്താ പോരണില്ലേ, ഇവിടുത്തെ സമയം കഴിഞ്ഞു. അപ്പൊ പറയാണ്, ഇവിടെ ഇങ്ങനെ ഞാൻ വിട്ടുപോരും, കണ്ടില്ലേ എന്റെ മക്കള് പന്നിക്കുട്ടികളൊക്കെ കണ്ടില്ലേന്ന്. മനസ്സിലായി? ഇവരൊക്കെ വിട്ടിട്ട് ഞാൻ എങ്ങനെ പോരുന്നാ പറയുന്നത്. അതാണ് ഭൗതിക പ്രകൃതിയുടെ ഒരു ശക്തി എന്ന് പറയുന്നത്. എവിടെ ഇരിക്കുന്ന ഇന്ദ്രനാണ്? ഇവിടുത്തെ പന്നിക്കുട്ടികളെ സന്തോഷം കണ്ടു നിൽക്കാണ്. അതാണ് പറയുന്നത്. അത്രയാണ് നമ്മളെ ഭൗതിക ശക്തിയുടെ പവറാന്ന് പറയുന്നത്. അത് അപ്പൊ ഭഗവാൻ എന്താണ്? ഇതിനേലും ഉയർന്ന ശക്തി, അത്ര ഉയർന്ന ആനന്ദത്തിലേക്ക് നമ്മളെ കൊണ്ടുപോകാൻ എപ്പോഴും പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്ന പറയുന്നത്. പക്ഷെ എന്തായാലും നമുക്ക് ഇവിടെ മതി എന്നുള്ള പിടിച്ചിരിക്കും നമ്മള്. അദ്ദേഹം തന്റെ ബാഹ്യമ വിഭൂതികൾ സ്വയം പ്രദർശിപ്പിക്കാറില്ല. എന്തുകൊണ്ടെന്നാൽ അവിടെ നിന്ന് സ്വയം വികസിച്ച് വിവിധ പുരുഷഭാവങ്ങൾ കൈക്കൊള്ളുന്നു. പിന്നെന്താണ്, ഭഗവാൻ പല കാര്യങ്ങളും ഭഗവാൻ എന്താ ചെയ്യുന്നത്? ഭഗവാന്റെ ശക്തിയിൽ കൂടിയാണ്. ഭഗവാൻ നേരിട്ടല്ല, അപൂർവത്തിൽ അപൂർവമാണ് ഭഗവാൻ തന്റെ വിഭൂതികൾ പ്രദർശിപ്പിക്കുള്ളൂ. സാധാരണ എന്താണ്, ഭഗവാൻ സ്വയം വികസിക്കുകയാണ് ചെയ്യുന്നത് അല്ലെ. പുരുഷാവതാരം, ലീലാവതാരം, ഗുണാവതാരങ്ങൾ, അങ്ങനെ പല അവതാരങ്ങളായിട്ട് വരികയാണ് ചെയ്യുന്നത്. ഭഗവാൻ നേരിട്ട് വരുന്നത് വളരെ അപൂർവമാണ്. അന്ന് കൃഷ്ണൻ എന്ന് പറഞ്ഞത് ഭഗവാൻ സ്വയമാണ്. ബാക്കി എല്ലാതും ഭഗവാൻ ഒന്നില്ലെങ്കിൽ അവതാരങ്ങൾ അല്ലെങ്കിൽ അവതാരങ്ങളുടെ അവതാരങ്ങൾ, അങ്ങനെയാണ് പറയുന്നത്. ഇപ്പൊ ഗുണാവതാരത്തിൽ വരുന്നതാണ് ബ്രഹ്മാവ്, വിഷ്ണു, പരമശിവനൊക്കെ ഗുണാവതാരത്തിൽ വരുന്നതാണ്. ആ ഗുണാവതാരത്തിൽ വരുന്ന പരമശിവന്റെ തന്നെയാണ്. പിന്നെ നമുക്കറിയാം പരമശിവന്റെ തന്നെ അവതാരമായിട്ടാണ് വരുന്നതാണ്. ആരാണ് പരമശിവന്റെ അവതാരമായിട്ട് വരുന്നത്? ശങ്കരാചാര്യർ അല്ലെ. അങ്ങനെ അവതാരങ്ങളുടെ അവതാരങ്ങളൊക്കെ ആയിട്ട് വരും പല രീതിയിലും. ഭഗവാൻ ഒന്നുള്ളൂ, ഭഗവാന്റെ ഒന്നിനും അവതാരമായിരിക്കും അല്ലെങ്കിൽ വിസ്തരണങ്ങളായിരിക്കും. അങ്ങനെ പല കാര്യങ്ങളും ഭഗവാനെ സംബന്ധിച്ച് പറയാനുണ്ട്. പക്ഷെ ഭഗവാൻ ഒന്നുള്ളൂ. ഈ പുരുഷ വിസ്തരണങ്ങൾ അവിടെ നിന്ന് ബൗദ്ധാവിഷ്കാരം നിലനിർത്തി ഇത്തരം വിസ്തരണങ്ങളുടെ അദ്ദേഹം ബ്രഹ്മാണ്ടങ്ങൾ സൃഷ്ടിക്കുകയും പരിപാലിക്കുകയും സംഹരിക്കുകയും ചെയ്യുന്നു. അപ്പൊ ഭഗവാൻ അല്ല ഇതെല്ലാം ചെയ്യുന്നത്. ഭഗവാൻ എന്താണ്? ഭഗവാൻ സ്വയം വിസ്തരിക്കുകയാണ്. ഏത്? പുരുഷാവതാരങ്ങൾ, പലതരം അവതാരങ്ങളിലെ ഒരു ഗ്രൂപ്പാണ് പുരുഷാവതാരം. ആ പുരുഷാവതാരത്തിൽ വരുന്നതാണ് ബ്രഹ്മാവ്, വിഷ്ണു, മഹേശ്വരം. ആ വിഷ്ണു അതിൽ വരുന്നതാണ് ആ പുരുഷാവതാരങ്ങളിൽ വരുന്ന പുരുഷാവതാരങ്ങൾ എന്ന് പറയുമ്പോ
കാരണോദായ വിഷ്ണു, ഗർഭോദായ വിഷ്ണു, ക്ഷീരോദായ വിഷ്ണു. അതാണ് പുരുഷാവതാരങ്ങൾ. ഗുണാവതാരങ്ങളാണ് ബ്രഹ്മാവ്, വിഷ്ണു, മഹേശ്വരൻ. അത് ഗുണാവതാരം. ലീലാവതാരങ്ങളാണ് മത്സ്യം, കൂർമ്മ, വരാഹം. അതൊക്കെ ലീലാവതാരങ്ങൾ വരാണ്. അങ്ങനെ പല അവതാരങ്ങളുണ്ട്. അപ്പൊ ഇതില് പുരുഷാവതാരങ്ങളായിട്ട് എന്താണ്, പുരുഷാവതാരങ്ങളിൽ കൂടെ കാരണോദായ വിഷ്ണുവാണ്. അങ്ങനെയാണ് പിന്നെ എന്താണ് ബ്രഹ്മാണ്ടങ്ങളൊക്കെ സൃഷ്ടിക്കപ്പെടുന്നത്. അതുപോലെ അത് സംഹരിക്കുകയും ചെയ്യും. ജീവസത്തുക്കളും ഭഗവാന്റെ വിഭിന്ന ആവിഷ്കാരങ്ങളാണ്. എന്നാൽ അവർ ചിലർ നാഥന്മാരാകാനും ഭഗവാൻ അനുകരിക്കാനും ആഗ്രഹിച്ചതിനാൽ ഭഗവാൻ അവരെ പ്രപഞ്ച സൃഷ്ടിയിൽ പ്രവേശിക്കാൻ അനുവദിച്ചു. അപ്പൊ നമ്മൾ ജീവാത്മാക്കൾ, നമ്മൾ ബ്രഹ്മാവ് ഉൾപ്പെട്ടിട്ട് എല്ലാതും ജീവാത്മാക്കളാണ്. ഈ ജീവാത്മാക്കൾ ചിലവരെന്താണ് ഭഗവാൻ അനുകരിക്കാൻ ശ്രമിക്കുകയാണ്, ചിലവരെന്താണ് ഈ ലോകത്തിന്റെ നാഥനാവാൻ ശ്രമിക്കുകയാണ്. അപ്പൊ ആ സമയത്ത് എന്താണ് ഭഗവാൻ പ്രപഞ്ച സൃഷ്ടിയിൽ പ്രവേശിക്കാൻ നമ്മളെ പ്രപഞ്ച സൃഷ്ടിയുടെ ഉള്ളിലേക്ക് ഇങ്ങോട്ട് പറഞ്ഞു വിടും. അതാണ് സംഭവിക്കുന്നത്. പ്രപഞ്ചത്തെ സൃഷ്ടിച്ച് അവിടേക്ക് ഇങ്ങോട്ട് പറഞ്ഞു വിടും. നമ്മൾക്ക് എന്ത് വേണമെങ്കിലും ഇവിടെ ചെയ്തു, ഒരു പ്രശ്നമില്ല. ആ കൂട്ടിലാണെന്ന് മാത്രമേ ഉള്ളൂ. അതാണ് ചെയ്യുന്നത്. അതാണ് ഭഗവാൻ അനുകരിക്കാലും ചിലർ നാഥന്മാരാ. അപ്പൊ അതാണ് നമ്മൾ ഭൗതിക പ്രകൃതിയെ കീഴടക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു മെന്റാലിറ്റിയാണ് നമ്മൾക്കെല്ലാം എല്ലാവർക്കും ഉള്ളത്, അല്ലെ? എല്ലാ ജീവജാലങ്ങളും നോക്കിക്കഴിഞ്ഞാൽ പ്രകൃതിയെ കീഴടക്കാൻ എന്നുള്ള ചിന്താഗതി. എല്ലാം അത് എനിക്ക് വേണ്ടിയിട്ടാണ് സൃഷ്ടിച്ചെന്നുള്ള ചിന്താഗതി ആർക്കുണ്ടാവും? എന്റെ കയ്യിലാണ് എല്ലാതും എന്നുള്ള ചിന്താഗതി എന്തുണ്ടാവും? ഈ ജീവാത്മാക്കൾ, നമ്മൾ ഉൾപ്പെടെ എല്ലാ ജീവാത്മാക്കൾക്കും ഉണ്ടാവും. അതാണ് നാഥന്മാരാവുക എന്ന് പറഞ്ഞു. അനുകരിക്കുക. കാരണം എല്ലാത്തിനും എൻജോയ്മെന്റ് ആരാണ്? ഭഗവാനാണ്. എല്ലാതും ആസ്വദിക്കേണ്ടത് ഭഗവാനാണ്. പക്ഷെ നമ്മളെ ചിന്താഗതി എന്താണ്? നമ്മളാണ് എല്ലാതും ആസ്വദിക്കണം, എന്റെ അടുത്ത് എല്ലാവരും വരണം, എനിക്ക് സന്തോഷം കിട്ടണം എന്ന് മാത്രം ചിന്ത. അതാണ് ഈ രണ്ട് കാര്യം എന്താണ് ഭഗവാന്റെ കാര്യമാണ്. അത് നമ്മളോട് കോപ്പി ചെയ്യാൻ ശ്രമിക്കും. അപ്പൊ അങ്ങനത്തെ ഒരു ലോകത്തിലേക്ക് നമ്മൾ ഇങ്ങോട്ട് പോരും. മനസ്സിലാവുന്നുണ്ട് ഇപ്പൊ അവന്റെ ഹരേഷ്ണ? നമ്മൾ എന്തുകൊണ്ടാണ് ഈ ലോകത്തിൽ വന്നത് എന്നുള്ള കാര്യം. മരുമാതാജി, ഹരേഷ്ണ, ഹരേഷ്ണ. രത്നമാതാജി എപ്പോഴും ചിരിച്ചുകൊണ്ടിരിക്കും. അതാണ് മാതാജിയോട് ചോദിക്കണത്. ഞാനിവിടെ മ്യൂട്ട് ഇതാക്കാത്തോണ്ടാണ് ഞാൻ പറയുന്നുണ്ട് ഇവിടെ. പറയുന്നുണ്ട് ഹരേഷ്ണ. ഹരേഷ്ണ ശരിയാവാത്തോണ്ടാണ്. ഞാൻ കേൾക്കണ്ടല്ലോ. മനസ്സിലാവുന്നുണ്ട്. മാതാജി ക്ലിയർ ആവുന്നുണ്ടോ? ക്ലാസ് ക്ലിയർ ആവുന്നുണ്ടോ? ക്ലാസ് ക്ലിയർ ആവുന്നുണ്ട്. ഞാൻ ഒന്നും കൂടി ക്ലാസ് കഴിഞ്ഞിട്ട് ഒന്നും കൂടി യൂട്യൂബിൽ നോക്കുമ്പോ എനിക്ക് ഒന്നും കൂടി ക്ലിയർ ആയി മനസ്സിലാവുന്നുണ്ട്. ക്ലിയർ ആവുന്നുണ്ട്. അപ്പൊ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറയണട്ടാ, മനസ്സിലാവാത്തതാ അല്ലെങ്കിൽ സ്പീഡ് കൂടുന്നുണ്ടോ? ഞാനിത് പറയുന്നുണ്ട്. ഇത് ഇവിടുത്തെ കണക്ഷൻ ശരിയാവാത്തോണ്ടാണ് തോന്നുന്നുണ്ട്. പറയുന്നത് കേൾക്കണില്ല. പിന്നെ സൗണ്ട് എന്റെ ഇത്തിരി ചെറുതാണ് തോന്നുന്നു. ഓക്കെ ഹരേഷ്ണ. പിന്നെ രാധജമാതാജി ഇടയ്ക്കിട്ട് സംസാരിക്കാറുള്ളതാണ്. പിന്നാണ് സംസാരിച്ചത് രാജി തുളസിദാസ് മാതാജി. ഹരേഷ്ണ മാതാജിക്ക് മനസ്സിലാവാറൊക്കെ ഉണ്ടാ? മനസ്സിലാവാറുണ്ടാ? നാമജപം എത്ര എത്തി? 16 കടന്നു. 16 പോലും. അപ്പൊ അതിന് പറഞ്ഞു, നമ്മൾ സൈലന്റ് ആയിട്ട് ഇരിക്കുന്നവരൊക്കെ വളരെ ഉയർന്ന ലെവലിലാണ്. നമ്മൾ ചിന്തിക്കുന്നതൊന്നുമില്ല. 16ലേക്ക് ആക്കി. ഹരേ കൃഷ്ണ. ഇത്ര ഷോർട്ട് ടൈമിൽ തന്നെ മാതാജി വളരെ ഉയർന്ന ലെവലിൽ. ഹരിബോൽ. ഹരേ കൃഷ്ണ. ഓക്കെ, താങ്ക് യു മാതാജി. ഹരേ കൃഷ്ണ. പിന്നെ പ്രസന്നകുമാരി മാതാജി. ഹരേ കൃഷ്ണ. ഹരിബോൽ. മാതാജിക്ക് മനസ്സിലാവുന്നുണ്ട് നമ്മൾ പറയുന്ന ക്ലാസ്സിലൊക്കെ? എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറയണം. പ്രസന്നകുമാരി മാതാജി അൺമ്യൂട്ട് ചെയ്. പ്രസന്നകുമാരി മാതാജി അൺമ്യൂട്ട് ചെയ്തേ. ഹരേഷ്ണ പ്രഭു, ഞാൻ 16 മാല കുറെ മുമ്പേ ജപിക്കാൻ തുടങ്ങിയതാണ്. അതല്ലേ? അപ്പൊ കറക്റ്റ് ടൈമാണ് നമ്മളെല്ലാവരും. ഹരേഷ്ണ. പക്ഷെ എനിക്ക് കഴിഞ്ഞ ടെസ്റ്റ് എഴുതാൻ പറ്റിയില്ല. അത് കുഴപ്പമില്ല മാതാജി, ഭഗവാന്റെ ടെസ്റ്റ്. ഞാന് തിരുപ്പതി പോയിരുന്നു പ്രഭുജി. ഹരേഷ്ണ. ഓക്കെ ഓക്കെ ഓക്കെ. തിരുപ്പതി പോയിരുന്നു. അല്ല ഇപ്പൊ അടുത്താ? അതെ അതെ. എന്താ ഇപ്പൊ അടുത്ത പോയത്? എന്നാ പോയത്? 3-4 ദിവസമായി. അതെ അതെ അല്ലേ? ഓക്കെ ഓക്കെ ഓക്കെ. ക്ലാസ് മനസ്സിലാവണില്ലേ? ഉണ്ട്. പിന്നെ ഓക്കെ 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 ഓക്കെ. നമ്മളെ ബാബു പ്രഭു ഇതിന് പോയേക്കുക, കുംഭമേളക്ക് പോയേക്കുക. നാട്ടിലത്തെ കുംഭമേള അല്ലേ? ഹരേ കൃഷ്ണ. തിരുനാവായല്. ഹരേ കൃഷ്ണ.
ഓക്കെ. ശ്രുതി ഷാലുമാതാജി. ഹരേ കൃഷ്ണ. ഹരേ ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. മനസ്സിലാവാറൊക്കെ ഉണ്ടോ ക്ലാസ്? കുറച്ച് നാളായില്ലേ? മനസ്സിലാവാറുണ്ട്. ഉണ്ടല്ലോ അല്ലേ? മനസ്സിലാവാറുണ്ട്. ഓക്കെ. ഇനി കുറച്ചാളുമ്പോ പ്രീച്ചിങ് ഒക്കെ സ്റ്റാർട്ട് ചെയ്യണം നമുക്ക്. ഓക്കെ. എല്ലാവരും പ്രീച്ചറാക്കാൻ പോണം നമ്മള്. ഒക്കെ ഭഗവാന്റെ നാമം എല്ലാവരിലേക്കും എത്തിക്കുക. അതാണ് നമ്മുടെ മെയിൻ ഡ്യൂട്ടി. ഹരേ കൃഷ്ണ. എത്ര മാല വരെ എത്തി മാതാജി? 16 മാല നേരത്തെ ജപിക്കുന്നുണ്ട്. നേരത്തെ ഉള്ളതാ. ഓക്കെ ഓക്കെ. കഴിഞ്ഞ പോലെ 16 ആയിരുന്നു സൗജി. അതല്ലേ? എന്റെ പേര് വരും. എന്റെ ഞാനിന്ന് ക്ലാസ്സിലില്ല, അത് കാരണം ഹരേ കൃഷ്ണ. അപ്പൊ എല്ലാവരും ഭയങ്കര പുരോഗമനാണ്. ഹരേ കൃഷ്ണ. മിസ്റ്റേക്ക് ഉണ്ട്, അത് സ്പെല്ലിംഗ് മിസ്റ്റേക്ക് മാറ്റി, പക്ഷെ എന്റെ പേര് അടിച്ചിട്ട് വരുന്നില്ല. ശരി മാതാജി. താങ്ക് യു മാതാജി. പിന്നെ ആരാ? ഓമള മാതാജിനെ പിന്നെ ഞാൻ ചോദിക്കുന്നില്ല. ഹരേ കൃഷ്ണ. ഉഷ മാതാജി. ഞാൻ ആദ്യമേ വെജിറ്റേറിയൻ ആണ്. ചായ കാപ്പി കുടിക്കാറില്ല. അത് ശരി. മാല ജപിക്കാറുണ്ടോ മാതാജി? മാല ജപിക്കാറുണ്ട്, ഭാഗവതം വായിക്കാറുണ്ട്. 16 മാല എത്തിച്ചാ? എത്തി. ഹരേ ഭാഗവതം വായിക്കാറുണ്ട്, രാമായണം വായിക്കാറുണ്ട്, ഭഗവത്ഗീത വായിക്കാറുണ്ട്. എല്ലാതും ഉണ്ട്. എല്ലാം വായിക്കും. സമയം പോലെ എല്ലാം വായിക്കും. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഉഷ മാതാജി. ഹരേ കൃഷ്ണ. കൃഷ്ണ പ്രഭു. ഞാൻ ഇപ്പൊ 10 റൗണ്ടിൽ എത്തിയിട്ടുണ്ട്. ഹരിബോൽ. ഓക്കെ. ക്ലാസ് ക്ലിയർ ആവുന്നുണ്ടോ? മനസ്സിലാവാറുണ്ടോ? ഞാനിങ്ങനെ പള എന്ന് പറഞ്ഞ് പോകുന്നില്ലല്ല. ചില പോയിന്റ്സിൽ നമുക്ക് മനസ്സിലായില്ലെങ്കിൽ അത് റിപ്പീറ്റ് ഒന്നിനും യൂട്യൂബ് കാണാം, അല്ലെങ്കിൽ നമ്മൾ രണ്ടാമത്തെ അടുത്ത ക്ലാസ്സിൽ നോട്ട് ചെയ്തേക്കാം. ഞാൻ പറയുന്നത് വെച്ച് കഴിഞ്ഞാല് ഒരു പ്രാവശ്യം നമുക്ക് ആദ്യം ക്ലാസ് വായിച്ചു പോകണമെങ്കിൽ എന്തെങ്കിലും ഡൗട്ട്, ചിലതെന്ന് വെച്ച് കഴിഞ്ഞാൽ ചില സബ്ജക്ട് പെട്ടെന്ന് നമുക്ക് മനസ്സിലാവില്ല. അപ്പൊ അതൊന്നുകൂടി ചോദിക്കാം. ഹരേ കൃഷ്ണ. കാരണം നമ്മളെ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ നമ്മള് മറ്റുള്ളവർക്ക്, അതായത് സിമ്പിൾ ആയിട്ടാണ് ഭക്തന്മാർക്ക് എത്രയും പറഞ്ഞു കൊടുക്കുന്നത്. നമ്മളായാലും അറിയാൻ ആഗ്രഹിക്കുന്നവർക്ക് പറഞ്ഞു കൊടുക്കുക, അറിയാൻ തോൽപ്പിക്കാനവരോട് നമ്മൾ പറഞ്ഞു കൊടുക്കരുത്. അറിയാൻ ആഗ്രഹമുള്ളവർക്ക്, ഭഗവാന്റെ അറിയാൻ ആഗ്രഹമുള്ളവർക്ക് നമുക്ക് പറഞ്ഞു കൊടുത്തിരിക്കണം നമ്മള്. പക്ഷെ നമുക്കത് മനസ്സിലാവണേ അവര് ആ ഉദ്ദേശത്തോടല്ല എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മ അവർക്ക് പറഞ്ഞു കൊടുക്കരുത്. അത് വളരെയധികം ശ്രദ്ധിക്കണം. ഭക്തി ഫ്രീ ആയിട്ട് കൊടുക്കരുതെന്നാ പറയാം. ഫ്രീ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പറയില്ല. ഇപ്പൊ തന്നെ നമ്മൾ പഠിച്ചില്ലേ, നാഗങ്ങള് അതിന്റെ പാമ്പിന്റെ ഇതിന് പടത്തിലുള്ള രത്നം പോലെയായി മാറുന്ന പറഞ്ഞു. അത് ഹൈലി ഡേഞ്ചറസ് ആണ്. അതെപ്പോഴും ശ്രദ്ധിക്കണം. പാത്രം അറിഞ്ഞിട്ട് കൊടുക്കാന്ന് പറയില്ലേ, ജനറൽ ആയിട്ട് നമ്മൾ പറയുന്നതാണ്. അതൊക്കെ ശ്രദ്ധിക്കണം. നമ്മൾ ഭക്തിയിലേക്ക് വരുമ്പോൾ മറ്റുള്ളവർക്ക് നമ്മൾ പറഞ്ഞു കൊടുക്കണം. പക്ഷെ എന്താണ് അത് അവർക്ക് അത് ഉൾക്കൊള്ളാൻ, അതായത് ആഗ്രഹമുള്ളവർക്ക് നമ്മൾ പറഞ്ഞു കൊടുക്കാൻ നിൽക്കണം എപ്പോഴും. സ്മിത മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സ്മിത മാതാജി എങ്ങനെയുണ്ട് മാതാജി? ക്ലാസ് ഒക്കെ മനസ്സിലാവുന്നുണ്ടോ? ഉണ്ടല്ലേ? ഓക്കെ. ഹരേ കൃഷ്ണ. ഞാൻ ചോദ്യങ്ങളൊക്കെ സംശയമുള്ളതൊക്കെ യൂട്യൂബ് നോക്കിയിട്ടാണ് എഴുതി കംപ്ലീറ്റ് ചെയ്യാറ്. ക്ലിയർ ഉണ്ട് അല്ലേ? ഓക്കെ ഓക്കെ. വേറെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചോദിക്കണം കേട്ടാ. ഹരേ കൃഷ്ണ. മാലജപം എത്ര വരെ എത്തി? മാലജപം എത്ര വരെ എത്തി? 4 മാല എത്തിയിട്ടുള്ളൂ. ഹരേ കൃഷ്ണ. കുറച്ചും കൂടി കൂട്ട്. നമ്മൾക്ക് ഈ ക്ലാസ് കഴിയുമ്പോഴേക്കും, അതായത് ഇപ്പൊ അടുത്ത ഇത് തുടങ്ങുമ്പോഴേക്കും 8 മാലയിലേക്ക് നോക്ക്. കാലത്ത് 4, വൈകിട്ട് 4 ആക്ക്. അപ്പൊ സ്പീഡ് ആയിക്കോളും. ശരി പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ കേട്ടാ. എല്ലാവരും പരിശ്രമിക്കണം. ഹരേ കൃഷ്ണ. കാരണം അത് കഴിഞ്ഞിട്ട് നമുക്ക് അടുത്ത ഡ്യൂട്ടി ഉണ്ട്. ഇത് തുടക്കണ് നമ്മളെ. പിന്നെ നമ്മള് ഇപ്പൊ തുടങ്ങിയിട്ടുള്ളൂ. ഇനി നമുക്ക് മറ്റുള്ളവർക്കും നമുക്ക് അറിയാവുന്നത് കാര്യങ്ങള് അല്ലേ, നമ്മൾ അറിയാവുന്ന കാര്യങ്ങള് നമ്മൾ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കണം. ഭഗവാന്റെ നാമം മറ്റുള്ളവർക്ക് എത്താം. അതൊരു ജീവിതവ്രതമായിട്ട് നമ്മൾ എടുക്കണം. അതാണ് ഭഗവാനെ ആ ഭക്തരാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം എന്നാ പറയുന്നത്. ഭഗവാന്റെ നാമം മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. അതിനുവേണ്ടി എന്തൊക്കെ ചെയ്യണം, നമ്മുടെ ശരീരം കൊണ്ട് മനസ്സുകൊണ്ട് എന്തൊക്കെ ചെയ്യാൻ പറ്റുന്ന ആ കാര്യങ്ങൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുക. അവിടെയാണ് നമ്മളെ വിജയം. പിന്നെന്താണ് അതിന്റെ അർത്ഥം? നമ്മൾ മറ്റുള്ള ചെയ്യാതിരിക്കുക എന്നല്ല, അത് നമ്മൾ ചെയ്യാൻ വേണം. അതായത് ക്ലാസ്സുകൾ ഉയരുന്നോറും നമുക്കറിയാം. 1ാം ക്ലാസ്സിൽ LKG ആണെങ്കിൽ ടീച്ചർ പാട്ടും പാടിയൊക്കെ നമ്മളെ പഠിപ്പിക്കും അല്ലെ. ഉയർന്നു വരുന്നതോടും ഉയർന്നു വരും.
ഹരേ കൃഷ്ണ. ആളെ കൊണ്ട് ഹരേ കൃഷ്ണൊക്കെ ഒന്ന് പറയിപ്പിക്കട്ടാ മോനെ കൊണ്ട്. ഹരേ കൃഷ്ണ എന്ന് പറഞ്ഞ ഹരേ കൃഷ്ണ. ആ ഹരേ കൃഷ്ണ ട്ടാ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. വേറെ മോളാച്ച് പറഞ്ഞേനെ, ഇവള് ചെറുതാ, അവള് പറയില്ല. ഇപ്പോൾ പറയില്ല അല്ലേ? ആ കാരണം എന്താ വെച്ചാൽ ഞാൻ മാതാജിനെ നോക്കുമ്പോൾ വളരെ എത്ര ഇനിഷ്യൽ സ്റ്റേജിൽ വരുന്ന അത്രയും നല്ലതാണ്. മാതാജി ഇപ്പൊ കമ്പയർ ചെയ്യുമ്പോ ഇപ്പൊ ഞാൻ ഈ ഗ്രൂപ്പിൽ നോക്കുമ്പോ മാതാജിന്റെ ഏറ്റവും ചെറുപ്പം. അതെ, മനസ്സിലായ? നമ്മള് ഏറ്റവും ഏജ് ഫസ്റ്റ് ഏജിൽ വരുന്നത് നമുക്ക് അതിനൊരു ഭാഗ്യം ഭഗവാൻ തന്നാരണുണ്ടെന്ന്. നമ്മള് ആ ഏർലി ഏജിൽ നമുക്ക് ഇത് കിട്ടൂല. കൊറേ വിഷമം ഉണ്ടായിരുന്നു. അപ്പോ വിഷമം തീർത്തണേന്ന് പ്രാർത്ഥിച്ചപ്പോഴാണ് ഇത് കിട്ടിയ ഭഗവത്ഗീതയുടെ ക്ലാസ് വന്നത്. അപ്പൊ അതില് ജോയിൻ ചെയ്തു. ഇപ്പൊ ഫ്രീ ആണ്, സന്തോഷാണ്. അതാണ് പറഞ്ഞത്. അത് ഭഗവാൻ അറിഞ്ഞു തുടങ്ങിയപ്പോ മുതല് മനസ്സിന് നല്ല സന്തോഷാണ്. അതാണ് പറഞ്ഞത്. അത് അത്രയും കണക്ഷൻ കൂടുതലായിട്ട് ഭഗവാന് കൂടുതൽ കണക്ഷൻ ഉള്ളപ്പോഴാണ് നമ്മൾ ആദ്യം സ്റ്റേജിൽ തന്നെ കണക്ട് ആവണമെന്ന് പറയാം. മാതാജിക്ക് പ്രഭുജി പറഞ്ഞിരുന്നു ഫസ്റ്റ് പുലർച്ചെ നമ്മൾ നേരത്തെ എന്താ ബ്രഹ്മമുഹൂർത്തത്തിൽ ചെയ്യുന്നതാണ് ഏറ്റവും കൂടുതൽ ഫലം. അപ്പോ മറ്റേ മംഗളാരതിയിലൊക്കെ കേറുന്നുണ്ട് 4:30 4 മണിയാകുമ്പോ എണീറ്റ് അതിൽ കേറി ആ ജപങ്ങളൊക്കെ കഴിഞ്ഞിട്ടാണ് അടുക്കളയിലേക്ക് പോകാറുള്ളൂ. ഹരേ കൃഷ്ണ. അപ്പൊ അതാണ് ഭഗവാനെ കണ്ടിട്ട് ആദ്യം തുടങ്ങുമ്പോ തന്നെ അതെന്ന് വെച്ചാൽ ഞാൻ മാതാജിന് ഇപ്പൊ ഫേസ് കണ്ടിട്ട് ഞാൻ പറഞ്ഞത് മോനും കൂടെ കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി ചെറുപ്പത്തിലാണെന്ന്. അപ്പൊ വളരെ ചെറുപ്പത്തില് നമുക്ക് തുടങ്ങാൻ കിട്ടിയ അങ്ങനെ കിട്ടുന്നത് തന്നെ ഭയങ്കര ഭാഗ്യമാണ്. സാധാരണ എല്ലാവരും ഒരു 50-60 വയസ്സൊക്കെ എത്തുമ്പോഴാണ് അല്ലെ നമ്മളെല്ലാവരും ജനറൽ ആയിട്ട് ഞാൻ പറയാൻ ആർക്കാ ഇത് ചെയ്യണ്ട. ഹരേ കൃഷ്ണ അല്ലേ പ്രഭു? ഹരേ കൃഷ്ണ. ശരി ശരി. അപ്പൊ അത് നമ്മള് മാതാജി സ്മിത മാതാജി അപ്പൊ നമുക്ക് ഭഗവാൻ തന്നിട്ടുള്ളത് വിട്ട് കളയരുത്. എന്ത് വേണമെങ്കിലും ഭഗവാൻ വിടരുത് നമ്മൾ കേട്ടാ. ഞാൻ പ്രാർത്ഥിക്കാറുണ്ട്, എന്നെ അവിടെ വരെ എത്തിക്കാൻ സഹായിക്കണേന്ന് ഒരുപാട് പ്രാർത്ഥിക്കാറുണ്ട്. ഇപ്പൊ മനസ്സിൽ അത് മാത്രമേ ഉള്ളൂ. കാരണം നമ്മള് ഏർലി ഏജിൽ തന്നെ നമുക്ക് അത് കിട്ടാന്ന് പറഞ്ഞു കഴിഞ്ഞാല് അപൂർവമാണ്. അപ്പൊ അത് ശ്രദ്ധിക്കാം. ഹരേ കൃഷ്ണ. അത് ജീവിതത്തിന്റെ ഇങ്ങനത്തെ ഉള്ള ഓട്ടത്തിന്റെ ഇടയിൽ നമ്മൾ അതും കൂടെ നോക്കി പോകണം. അപ്പൊ അത് വളരെ നല്ലൊരു കാര്യമാണ്. ഹരേ താങ്ക് യു മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. അപ്പൊ എല്ലാവരും 4-ൽ നിന്ന് 8-ലേക്ക് ഇനി എല്ലാ ദിവസവും ഞാൻ ചോദിക്കും 8 മാല എത്തിക്കാൻ. നമ്മളേതാ പറഞ്ഞത്? രമേഷ് ബാബു പോയില്ലേ അപ്പൊ കുമ്മമല പ്രഭുവിന്റെ കൂടെ? ഇല്ല രണ്ടുപേരും പോയാൽ ശരിയാവില്ല. ആള് വേണം അല്ലേ അല്ലേ? ഓക്കെ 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 ഓക്കെ. ഇപ്പൊ കമ്പാരിറ്റീവ്ലി നമ്മളെ നാട്ടിലായാലും പല കാര്യങ്ങൾക്കും ഭഗവാന്റെ കാര്യങ്ങൾ അതായത് ഭക്തിപരമായിട്ടുള്ള കാര്യങ്ങൾ കൂടുതൽ ശക്തി ആർജിച്ചുകൊണ്ടിരിക്കുകയാണ് അല്ലെ? ശ്രദ്ധിച്ചിട്ടില്ലേ ജനറൽ ആയിട്ട്? ഇല്ലേ? ഒരു 10-20 വർഷം മുന്നത്തെ കാര്യമല്ല ഇപ്പോഴത്തെ സിറ്റുവേഷൻ. ഇപ്പൊ എല്ലാവർക്കും അതായത് കാര്യങ്ങൾ സയൻസ് വളരുന്നവരും ഭക്തി വളരാണ് ചെയ്യുന്നത്. പണ്ട് തിരിച്ചാണ് പറഞ്ഞിരുന്നത്. ഇപ്പൊ കാര്യങ്ങള് ഇപ്പൊ ഇതിൽ തന്നെ നമുക്കറിയാം ബ്രഹ്മാണ്ടങ്ങള് അല്ലെ? ഇതൊക്കെ സൃഷ്ടിയിലെ ഭഗവാൻ ആദ്യമേ തന്നെ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ് ഇതൊക്കെ. അപ്പൊ ഭഗവാന്റെ ശക്തിനെ പറ്റി നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. കാരണം ഭഗവാൻ നേരിട്ടല്ല ചെയ്യുന്നത്, ഭഗവാന്റെ അവതാരങ്ങളായിട്ടാണ് അല്ലെ? അതായത് പുരുഷാവതാരങ്ങൾ, ഗുണാവതാരങ്ങൾ, ഇതല്ല. അതിൽ പുരുഷാവതാരങ്ങളാണ് സൃഷ്ടി നടത്തുന്നത്. അനന്തകോടി ബ്രഹ്മാണ്ടങ്ങളൊക്കെ സൃഷ്ടിക്കുന്നത് നേരിട്ട് ഭഗവാനല്ല, ഭഗവാന്റെ തന്നെ പുരുഷാവതാരങ്ങളാണ് ഇതൊക്കെ ചെയ്യുന്നത്. മനസ്സിലാക്കണം നമുക്ക്. ആ അവതാരങ്ങളിലാണ് നമ്മുടെ ഉള്ളില് ഹൃദയത്തിൽ ഇരിക്കുന്നത് അല്ലെ? അപ്പൊ ജീവശക്തികളും ഭഗവാന്റെ വിഭിന്ന ആവിഷ്കാരങ്ങൾ. എന്നാൽ അവരിൽ ചിലർ അപ്പൊ നമ്മൾ എന്താണ് ഭഗവാന്റെ ലോകത്താവുമ്പോഴും നമ്മൾക്ക് ചില സമയത്ത് പല ചിന്തകൾ വരും. അപ്പോൾ അതിനനുസരിച്ചാണ് നമ്മൾ എന്താണ് ഇവിടേക്ക് പോരുന്നത്, ഈ ഭഗവാന്റെ ഈ ലോകത്തിലേക്ക് നമ്മൾ പോരുന്നത്. അപ്പൊ എന്താണ് ഭൗതിക പ്രകൃതിയിൽ ആധിപത്യം സ്ഥാപിക്കാനുള്ള അവരുടെ പ്രവണത മുഴുവനും പ്രയോജനപ്പെടുത്തുന്നതിന് സ്വാതന്ത്ര്യവും അദ്ദേഹം അവർക്ക് നൽകി. അപ്പൊ എന്താണ് കൂടാതെ എന്താണ് നമ്മളിവിടെ ഭൗതിക ലോകത്തിലേക്ക് വന്നു. ഭൗതിക ലോകത്തിലേക്ക് വന്നപ്പോൾ നമുക്ക് അതിനുള്ള സ്വാതന്ത്ര്യം ഭഗവാൻ ഇങ്ങോട്ട് വിട്ടെന്ന് മാത്രമല്ല, ഈ ലോകത്തെ നിയന്ത്രിക്കാനുള്ള സ്വാതന്ത്ര്യം നമുക്ക് തന്നിട്ടുണ്ട് ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാല്.
ആ സ്വാതന്ത്ര്യം തന്നത് എന്താണ്, വളരെയധികം സ്വാതന്ത്ര്യം കൂടുമ്പോഴാണ് നമുക്ക് ഉണ്ടാവുന്ന പ്രശ്നങ്ങൾ. നമുക്ക് ലിമിറ്റഡ് ആയിട്ടുള്ള സ്വാതന്ത്ര്യം, അതിന് പറഞ്ഞത് ഭൗതിക പ്രകൃതിയിൽ ആധിപത്യം സ്ഥാപിക്കാനുള്ള അവരുടെ പ്രവണത മുഴുവനും പ്രയോജനപ്പെടുത്തുന്നതിന് സ്വാതന്ത്ര്യവും മദ്യം അവർക്ക് നൽകി. നമുക്ക് രണ്ടും കിട്ടി, നമുക്ക് രാജ്യവും കിട്ടി, ഭരിക്കാനുള്ള രാജാവുകയും ചെയ്തു നമ്മൾ. പിന്നെ നമ്മൾ ഭരിക്കുകയാണ്. പിന്നെ എങ്ങനെ ഭരിച്ചാലാണ് ആ പ്രശ്നം മാത്രമാണ് നമ്മൾ നിലനിൽക്കുന്നത്. എന്നാൽ അത്യന്തിക നിയന്താവ് ഭഗവാൻ തന്നെയാണ്. അവിടുത്തെ പുരുഷാവതാരമായി ഒന്നായ പരമാത്മാവ് എന്ന സമ്പൂർണ്ണ വികസിത ഭാവത്തിൽ അദ്ദേഹം അക്കാര്യം നിർവഹിക്കുന്നത്. അപ്പൊ നമുക്കറിയാം ക്ഷീരോദയസായ വിഷ്ണു അല്ലെ. ഈ ക്ഷീരോദയസായ വിഷ്ണുവാണ് എല്ലാത്തിനെയും നിയന്ത്രിക്കുന്നത്. ക്ഷീരോദയസായി ആണ്, വിഷ്ണുവാണ് എല്ലാത്തിനെയും നിയന്ത്രിക്കുന്നത്. നമ്മുടെ പരമാത്മാവ് രൂപയില് എല്ലാവരെയും നിയന്ത്രിക്കുന്നത് എന്താണ്? ക്ഷീരോദയസായി വിഷ്ണുവാണ് എന്നാ പറയുന്നത്. ആത്മാവ് ജീവാത്മാവ് പരമാത്മാവ് തമ്മിൽ അത്യന്തം അന്തരമുണ്ട്. നമുക്കറിയാം പരമാത്മാവ് ജീവാത്മാവ് ഉണ്ട്. നമ്മളെല്ലാവരും ജീവാത്മാവാണ്, പരമാത്മാവുണ്ട്. ഇത് രണ്ടിൽ വ്യത്യാസമുണ്ട്. നമുക്കറിയാം നമ്മളൊരു സമുദ്രത്തിലെ ഒരു തുള്ളി വെള്ളമാണെങ്കിൽ പരമാത്മാവ് എന്ന് പറഞ്ഞാൽ സമുദ്രമാണ്. അത്രയും വ്യത്യാസമുണ്ട്. പരമാത്മാവ് നിയന്താവും ജീവാത്മാവും നിയന്ത്രിക്കപ്പെടേണ്ടവനുമാണ്. ഭഗവാനാണ് അല്ലാതെ നിയന്ത്രിക്കേണ്ടത്, നമ്മൾ നിയന്ത്രിക്കപ്പെടേണ്ടവനാണ്. അതെപ്പോഴും നമ്മളെ മനസ്സിലുണ്ടാവണം. അതാണ് ചിന്തിക്കേണ്ടത്. നമ്മൾ നിയന്ത്രിക്കപ്പെടേണ്ടവനാണ്. നമ്മളെ ചിന്താഗതി എന്താണ്? നമ്മളാൽ എല്ലാവരും നിയന്ത്രിക്കപ്പെടാന്നാണ് നമ്മളെ ചിന്താഗതി അല്ലെ. അങ്ങനെയല്ല, നമ്മളാണ് ഭഗവാനാണ് അല്ലാതെ നിയന്ത്രിക്കുന്നത്. എല്ലാ ശക്തിയുടെയും ഉറവിടം ഭഗവാനാണെങ്കിൽ ഭഗവാനാണ് അല്ലാതെ നിയന്ത്രിക്കണം. നമുക്കൊരു തോന്നല് മാത്രമേ ഉള്ളൂ. ഭൗതിക പ്രകൃതിയിൽ തന്നെ നമ്മളെ നിയന്ത്രിക്കുന്നത് ഭൗതിക പ്രകൃതിയാണ്. രജോ തമോ 3 ഗുണങ്ങളാണ് നമ്മളെ നിയന്ത്രിക്കുന്നത്. നമ്മൾ വെള്ളത്തില് അല്ലെ, വെള്ളത്തിൽ കിടക്കണ പോലെ നമ്മൾ നീന്താൻ അറിഞ്ഞാലും വെള്ളം നല്ല സ്പോർട്സ് ഉണ്ടെങ്കിൽ വെള്ളത്തിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ പൊങ്ങുന്നടി പോലെ ആ വെള്ളത്തിന്റെ താളത്തിനനുസരിച്ച് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അത്രേ ഉള്ളു കാര്യം. അതുകൊണ്ട് രണ്ടു കൂട്ടരും ഒരേ തലത്തിൽ നിൽക്കാൻ നിവർത്തിയില്ല. അപ്പൊ പരമാത്മാവും ജീവാത്മാവും ഒരേ തലത്തിലല്ല. അത് പറഞ്ഞു തന്നെ നമ്മൾ അദ്വൈത സിദ്ധാന്തം അത് തെറ്റാണ്. തെറ്റെന്ന് പറഞ്ഞത് എന്താണ്? രണ്ടും ഒന്നല്ല, പക്ഷെ രണ്ടും ഒരേ ശക്തികളാണെന്ന് പറഞ്ഞത് ശരിയാണ്. അപ്പൊ അങ്ങനെ അത് മിസ്ഗൈഡ് ചെയ്ത് പോകുന്നുണ്ട് സമൂഹത്തിൽ. അതിനെപ്പറ്റി പറയുന്നത് പരമാത്മാവ് ജീവാത്മാവുമായി പൂർണ്ണമായി സഹകരിക്കുന്നത് കൊണ്ട് അവിടെ നിന്ന് ജീവാത്മാവിനെ സന്തത സഹചാരിയായി അറിയപ്പെടുന്നു. കാരണം ജീവാത്മാവിന്റെ കൂടെ ഏത് സമയവും നമ്മളെ കൂടെ ഏത് സമയവും എന്തുണ്ടാവും? ഭഗവാൻ ഉണ്ടാവും. നമ്മുടെ ഹൃദയത്തിൽ ജീവൻ ഉണ്ടെങ്കിൽ അതേപോലെ തന്നെ ഭഗവാൻ ഉണ്ട്. അതാണ് സന്തത സഹചാരി എന്ന് പറയുന്നത്. അതിനെ നമ്മൾ വിളിച്ചു കഴിഞ്ഞാൽ ഭഗവാൻ നമ്മളെ കൂടെ തന്നെ ഉണ്ടെന്ന് പറഞ്ഞു. ഭഗവാൻ നമ്മളെ കൂടെ തന്നെ എന്ന് പറയും അല്ലെ. അതിന്റെ കാരണത്തിൽ തന്നെ ഭഗവാൻ നമ്മുടെ ഹൃദയത്തില് ജീവാത്മാവും ഉണ്ട്, അതുപോലെ തന്നെ പരമാത്മാവും ഉണ്ട്. സന്തത സഹചാരിയാണ്. നമ്മൾ വിളിക്കാത്ത പ്രശ്നം മാത്രമേ ഉള്ളൂ. പരമാത്മാവിന്റെയും ബ്രഹ്മത്തിന്റെ പ്രഭവസ്ഥാനം ഭഗവാനാകയാൽ അദ്ദേഹം എല്ലാ ജീവജാലങ്ങളും അസ്തിത്വത്തിലുള്ള മറ്റെല്ലാ വസ്തുക്കളുടെയും പ്രഭവസ്ഥാനമാണ്. എന്താണ്? പരമാത്മാവാണെങ്കിലും ബ്രഹ്മമാണെങ്കിലും. അപ്പൊ എന്താണ് ബ്രഹ്മം എന്ന് പറയുമ്പോൾ പല രീതിയിൽ തിരിക്കാം. നമ്മളെന്താണ്? നമ്മളെ പ്രകൃതി അത് തന്നെ ഒരു ബ്രഹ്മമാണ്. നമ്മ കാണുന്നതും കാണാത്തതുമായിട്ട് എന്തെല്ലാം ഉണ്ട് അത് ബ്രഹ്മമാണെന്ന് പറയാം. നമ്മളിലുള്ള ജീവാത്മാവ് ബ്രഹ്മമാണ്, നമ്മളുള്ളിലെ പരമാത്മാവ് ബ്രഹ്മമാണ്, ഭഗവാന്റെ പുറത്തു വരുന്ന പ്രകാശം ബ്രഹ്മമാണ്. എല്ലാതും ബ്രഹ്മമയമാണ്. പക്ഷെ ഇതിനൊരു മൂലസ്ഥാനമുണ്ട് എല്ലാത്തിന്റെ പിറകിൽ. അതിനായ ആദ്യ മന്ത്രത്തിൽ നമ്മൾ പഠിക്കുന്നത് അല്ലെ, പൂർണ്ണമതം അപൂർണം ഭഗവാനാണ്. അതിൽ നിന്നാണ് എല്ലാതും വരുന്നത്. അതാണ് പറയുന്നത് എല്ലാത്തിന്റെ പ്രഭവസ്ഥാനം ഭഗവാനാണ്. ഈ തത്വം മനസ്സിലാക്കുന്നത് മുതൽ ഒരുവൻ ഭഗവത് സേവനത്തിന്റെ ഭക്തി പുരസ്പരം സേവിക്കാൻ തുടങ്ങും. ഇത് മനസ്സിലാക്കാന്നപ്പോ നമുക്ക് മനസ്സിലായി അല്ലെ. അന്നത്തോട്ട് നാൾ അങ്ങനെയല്ല ഉദ്ദേശിക്കുന്നത്. ആ കറക്റ്റായ ആ അവസ്ഥ നമ്മൾ എത്തുക, ആ ഭാവം നമ്മളിൽ വരും. അവിടെ എത്തുമ്പോഴാണ് നമ്മൾ ഭക്തി പുരസ്കാരം. ആ ഭക്തി പുരസ്കാരം എന്ന് പറയുമ്പോൾ നമുക്കറിയാം ഭൗതിക ശക്തി, അതായത് നമ്മൾ ശരീരമല്ല, നമ്മൾ ആത്മാവെന്നുള്ള ഒരു ബോധം നമ്മളിൽ വരും. അതോധ ബ്രഹ്മജിജ്ഞാസായ സത്യത്തെ നമ്മൾ അന്വേഷിക്കുകയാണ് ശരിക്കും. പിന്നെ അവിടെ നിന്ന് ആ സത്യത്തെ അന്വേഷിക്കുമ്പോഴാണ് ശരിക്കും നമുക്ക് ഭക്തി തുടങ്ങുക എന്ന് പറഞ്ഞത്. അതാണ് നമുക്ക് ഈ അറിവ് കിട്ടുമ്പോൾ നമ്മൾ ഭക്തിയിലേക്ക് പതുക്കെ കടക്കും. ഇപ്രകാരം ശുദ്ധനും മഹാത്മ്യ ബോധമുള്ളവനുമായ ഭക്തൻ സർവാത്മനമായ ഭഗവാനുമായി പ്രേമബന്ധത്തിൽ കഴിയുന്നു. അങ്ങനെ ഭക്തൻ സർവാത്മന ഭഗവാനുമായി പ്രേമബന്ധത്തിൽ കഴിയുന്നു. കാരണം ഉയർന്ന തലത്തിലേക്ക് എത്തുമ്പോൾ എല്ലാത്തിൻ്റെ കാര്യകാരണങ്ങൾ ഭഗവാനാണെന്ന് മനസ്സിലാക്കുകയും ഭഗവാന് വേണ്ടി എല്ലാ കാര്യങ്ങളും ചെയ്യാൻ നമ്മൾ റെഡിയാവുകയും ചെയ്യണം. വിശുദ്ധരായി ഭക്തന്മാരുടെ നിലവാരത്തിൽ ഉയർത്തിട്ടില്ലാത്തവരായ ഭഗവാന്റെ പരമാത്മാവ് ഭാവമോ ബ്രഹ്മഭാവമോ മാത്രം അനുഭവിച്ചിട്ടുള്ളവർക്ക് ഇവരുടെ പ്രവർത്തനങ്ങൾ അനുമോദിക്കാൻ സാധിക്കില്ല.
അതായത് സിമ്പിൾ ആയിട്ട് പറഞ്ഞ് പാൽപ്പായസം കുടിച്ച വ്യക്തിക്കോ പാൽപ്പായസം എന്താണെന്ന് അറിയുള്ളൂ, അല്ലേ? അതാണ് ഭഗവാൻ സാക്ഷാൽ. ഭഗവാൻ അറിഞ്ഞ വ്യക്തിക്ക് ഭഗവാൻ എന്താണെന്ന് അറിയാം. പാൽപ്പായസം കണ്ട വ്യക്തിക്ക് ശരിക്കും എന്താണ് പാൽപ്പായസത്തിന്റെ രുചി അറിയില്ല. പാൽപ്പായസത്തിനെ പറ്റി കേട്ട വ്യക്തിക്ക് പാൽപ്പായസത്തിന്റെ രുചി അറിയില്ല. കാണണം, കേൾക്കണം, അനുഭവിക്കണം. ബ്രഹ്മം, പരമാത്മാവ്, ഭഗവാൻ. അപ്പൊ അനുഭവിക്കുന്നത് ഏതാണ്? അത് ഭഗവാൻ സാക്ഷാത്കാരത്തിൽ നിന്ന്. ആ രസം അനുഭവിച്ചവർക്ക് പിന്നെ കേട്ട ഒരു പാൽപ്പായസത്തിനെ പറ്റി കേട്ട വ്യക്തിനേക്കാളും കണ്ട വ്യക്തിനേക്കാളും അത് മനസ്സിലായിട്ടുള്ള ആർക്കാണ്? അത് ഭഗവാൻ സാക്ഷാത്കാരം, അല്ലെ? ആ പാൽപ്പായസം അനുഭവിച്ച വ്യക്തികൾക്ക്. അതാണ് പറഞ്ഞത് അവരെ അനുമോദിക്കാൻ സാധിക്കില്ല എന്ന് പറഞ്ഞു. അത്രയും ദൂരത്തിലാണ് അല്ലെ? മൂന്ന് ഗുണാണ് കഠോപനിഷത്ത് പ്രസ്താവിച്ചിട്ടുള്ളത്. ഉപനിഷത്ത് കോട്ടിയാണ്. നമുക്കറിയാം എല്ലാ കാര്യങ്ങളും ആചാര്യന്മാരല്ലാതെ എഴുതുന്നത് വെറുതെ അങ്ങോട്ട് എഴുതൂല. ഞാൻ ഇന്നലെ തന്നെ നമ്മൾ പറഞ്ഞു, എവിടെ എന്തോ കേട്ടിട്ട് നമ്മൾ പറയുന്നത് ശരിയല്ല. അതിനൊരു എവിടെങ്കിലും ഒരു കോട്ടിങ് ഉണ്ടാവും, അല്ലാതെ പറയാൻ പാടില്ല. അത് പിന്നെ നമ്മ ആ ശാസ്ത്രത്തിൽ കണക്കുണ്ട്. നമ്മളെ ശാസ്ത്രങ്ങളൊക്കെ റെഡിമെയ്ഡ് ആയിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. അതിൽ കൂട്ടലും കുറയ്ക്കലും ആവശ്യമില്ല. കൂട്ടലും കുറയ്ക്കാം, അത് അപ്പോഴത്തെ ഓരോ ചുറ്റുപാടിനനുസരിച്ച് മെയിൻ കാര്യം നിന്ന് മാറിപ്പോകരുതില്ലേ. അതിലെന്തെങ്കിലും അനുഷ്ഠാനങ്ങളില് ഇപ്പൊ പറയില്ലേ, ഇപ്പൊ തുളസി പൂക്കളിലെ മഞ്ഞപ്പൂവാണോ നീലപ്പൂവാണോ? നീലപ്പൂവായാലും കുഴപ്പമില്ല, പച്ചപ്പൂവായാലും കുഴപ്പമില്ല, പൂവാണെന്ന് മാത്രം. അങ്ങനെ മാറ്റം വരുത്തുക, അല്ലെങ്കിൽ പൂവിനെടുത്ത് മാറ്റരുത്. അതാണ് നമ്മളെ ശാസ്ത്രങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്, പൂവ് വേണം. അപ്പൊ പൂവിൽ നിന്നൊരു നീലപ്പൂവാണ് പച്ചപ്പൂ, അത് സ്പെസിഫൈ ചെയ്തിട്ടില്ലെങ്കിൽ ആചാര്യന് ഫൈനലൈസ് ചെയ്യാം അത് നീല വേണം, പച്ചപ്പൂ വേണം, ഒരു കുഴപ്പമില്ല. ആ പൂവ് തന്നെ എടുത്ത് കളയാനുള്ള പവർ ആർക്കില്ല? ഒരാൾക്കും ഇല്ല. അത് നമ്മളെ ശാസ്ത്രത്തിൽ പറഞ്ഞിട്ടുണ്ട്. ഭഗവാന് പുഷ്പം നിവേദിക്കണം. ആ പുഷ്പത്തിന്റെ കളറ് സ്പെസിഫൈ ചെയ്തിട്ടില്ലെങ്കിൽ കളറ് പറയാനുള്ള അധികാരം ആയിരിക്കണം ആചാര്യന്മാർക്കുണ്ട്. അത്ര ഉള്ള ആചാര്യന്മാർക്കുള്ള പവർ. അല്ലാണ്ട് ആ പൂവിനെ തന്നെ എടുത്ത് കളയാനുള്ള പവർ ആയിരിക്കില്ല, ഇതില്ല. അതാണ് നമ്മളെ എല്ലാ ശാസ്ത്ര ഗ്രന്ഥങ്ങളിലും ക്ലിയർ ആണ്. എന്തെങ്കിലും കാര്യം ഉണ്ടെങ്കിൽ അതിൽ റെഫറൻസ് ഉണ്ടാവും. കഠോപനിഷത്തിൽ പറയാണ്, പ്രസ്താവിച്ചിട്ടുള്ളത് പോലെ ഭഗവത് അനുഗ്രഹം ലഭിക്കുന്നവന് മാത്രമേ അദ്ദേഹത്തെ അറിയാൻ കഴിയുള്ളൂ. അപ്പൊ ഇതിന് പറഞ്ഞില്ല, ഞാനിപ്പോ തന്നെ പറഞ്ഞ പോലെ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭഗവാന്റെ ഒരു അനുഗ്രഹം ഉണ്ടായാലേ നമുക്ക് ഭഗവാനെ പറ്റി അറിയാൻ കഴിയുള്ളൂ. അത് ആദ്യം തന്നെ നമ്മൾ മനസ്സിലാക്കണം. ഭഗവാനെ നമുക്ക് കണക്ട് ചെയ്യാൻ കിട്ടുന്നത് തന്നെ നമുക്ക് ഭഗവാന്റെ ഒരു അനുഗ്രഹമാണ്, ഒരു കാരുണ്യമാണ്. അത് നമ്മൾ മനസ്സിലാക്കുന്ന പറയുന്നത്. പരിശുദ്ധ ഭക്തന്മാർക്ക് മാത്രം ഭഗവാൻ ഇപ്രകാരം പ്രത്യേകം അനുകൂലം നൽകാറുള്ളൂ. അപ്പൊ എന്താണ്? ആ ഭക്തന്മാർക്കാണ് ഭഗവാൻ. അപ്പൊ നമ്മളെ ഭക്ത എന്ന് പറയുമ്പോൾ നമ്മൾ ഈ ജന്മവും പല ജന്മങ്ങളായിട്ടാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്, അല്ലെ? അപ്പൊ കഴിഞ്ഞ ജന്മത്തിൽ ചെയ്തിട്ടുള്ള പല കാര്യങ്ങളായിരിക്കും ഈ ജന്മത്തിൽ നമുക്ക് കിട്ടുന്നത്. നമ്മളത് പല പ്രാവശ്യം പറഞ്ഞിട്ടുള്ളതാണ്. നമ്മളെ കുലം, നമ്മളെ ഗുണം, ഇതൊക്കെ ആയിട്ട് ബന്ധമുണ്ട് അതിന്. അപ്പൊ അതിൽ പല കാര്യങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം വെച്ചതിന്റെ ബാലൻസ് ആയിരിക്കും നമുക്ക് കിട്ടുന്നത്. ഭഗവാനൊക്കെ കിട്ടുന്നതിന്റെ ഉള്ള കാര്യങ്ങൾ അതൊക്കെയാണ് ഇതിൽ പറയുന്നത്. ഇപ്പൊ ഉപനിഷത്ത് എന്ന് പറയുന്നത് അതുകൊണ്ട് വേറെ ഒന്നല്ല. ഉപനിഷത്തിൽ പറയാണ് ശരിക്കും അതെന്താണ്? ഭഗവത് അനുഗ്രഹം ലഭിക്കുന്നതിന് മാത്രമേ ഭഗവാനെ പൂർണ്ണമായിട്ട് അറിയണമെങ്കിൽ ഭഗവാന്റെ തന്നെ അനുഗ്രഹം വേണം. അല്ലാണ്ട് ആ ടീച്ചർ പഠിപ്പിച്ചു ഈ ടീച്ചർ പഠിപ്പിച്ചെന്ന് പറഞ്ഞിട്ടൊന്നും കിട്ടൂല. അതിന് ഭഗവാന്റെ തന്നെ അനുഗ്രഹം വേണം. ഹരേ കൃഷ്ണ. അപ്പൊ ഇതിലും പറഞ്ഞത് ഇത്രേ ഉള്ളൂ. എന്താ? ഭഗവാൻ നേരിട്ടല്ല കാര്യങ്ങൾ ചെയ്യുന്നത്. ഭഗവാൻ ചെയ്യുന്നത് ഭഗവാന്റെ തന്നെ അവതാരങ്ങൾ, പുരുഷാവതാരം, ഗുണാവതാരങ്ങൾ, അല്ലെങ്കിൽ ഭഗവാന്റെ വിസ്തരണങ്ങൾ. ഇതിൽ കൂടിയാണ് ഭഗവാൻ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. ഹരേ കൃഷ്ണ. നമുക്കിനി അടുത്തതില് അല്ലെങ്കിൽ 15, 16 ക്വസ്റ്റ്യൻ ആൻസർ എടുക്കാം. 16 എഴുതിയിട്ടില്ല. 16 എഴുതിയിട്ടുണ്ട്. 6 ക്വസ്റ്റ്യൻ വരെ എഴുതിയിട്ടുണ്ട്. പിന്നുള്ളത് ശരി. അപ്പൊ 15 എടുക്കാം. എന്നിട്ട് നമുക്ക് നോക്കാം. 15 നോക്കിയാലോ? 15 ഇന്നലെ പറഞ്ഞതല്ലേ പ്രഭുജി? ഇന്നലെ 15 പറഞ്ഞാ? പറഞ്ഞതാണ്. ഓക്കെ അല്ലേ? അപ്പൊ ശരി. അപ്പൊ 17 സ്റ്റാർട്ട് ചെയ്യാം. അപ്പൊ നാളെ 15ഉം 16 എടുക്കാം. അല്ലെ 16, നാളെ 16 എടുക്കാം. ഓക്കെ. അപ്പൊക്കും നിങ്ങൾ എല്ലാവരും നോട്ട് ചെയ്യുമല്ലോ 16ാമത്തെ. 16ാമത്തെ ഇന്നിപ്പോ എടുത്തതിന്റെ ക്വസ്റ്റ്യൻ ആൻസർ നാളെ നമുക്ക് ഡിസ്കസ് ചെയ്യാം. അപ്പൊ അതിന്റെ ക്വസ്റ്റ്യൻസ് നോക്കിയിട്ട് ആൻസർ എഴുതി വരാം. ഓക്കെ. അതുപോലെ 17 എഴുതാൻ നോക്കാം. ചിലപ്പോൾ തീരായിരിക്കും, 17 തീരും. അപ്പൊ 16ഉം 17ഉം നാളെ നമുക്ക് ഡിസ്കസ് ചെയ്യാം. ഇന്ന് 16ാമത്തെ മന്ത്രം എടുക്കാം നമുക്ക്.
ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ. 17ാമത്തെ മന്ത്രം പറയണത് വായുരനിലം അമൃതം അതേദം ഭസ്മാന്തരം ശരീരം ഓം കൃതോസ്മര കൃതം സ്മര കൃതോസ്മര കൃതം സ്മരം. വായുരോ അനിലം അമൃതം അതേദം ഭസ്മാന്തരം ശരീരം ഓം കൃതോസ്മര കൃതം സ്മര കൃതോസ്മര കൃതം സ്മരം. അപ്പൊ ആ മന്ത്രത്തിൽ പറയണത് ഈ ശരീരം ഭസ്മമായി തീരട്ടെ. ഒരു ഭക്തൻ പ്രാർത്ഥിക്കാണ്. ആ മരണസമയം എടുക്കുന്തോറും ആ ഭക്തൻ പ്രാർത്ഥിക്കാണ്, എന്റെ പ്രാണവായു പ്രപഞ്ചവ്യാപിയായി വായുവിൽ അലിഞ്ഞു ചേരട്ടെ. എന്റെ പ്രാണവായു, വായു ഞാൻ പ്രപഞ്ചത്തിൽ നിന്ന്, അല്ലെ, നമ്മുടെ ശരീരം എന്താണ്? പ്രകൃതി നിർമ്മിതമാണ്, പഞ്ചഭൂത നിർമ്മിതമാണ്, അല്ലെ, അതിൽ തന്നെ അലിഞ്ഞു ചേരട്ടെ. അല്ലാതെ നമ്മൾ എന്താണ് എടുത്തിട്ടുള്ളത്, അല്ലെ, അത് ആ പ്രപഞ്ചത്തിലേക്ക് തന്നെ പോകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ് ആര്? ഭക്തൻ. പിന്നെ എന്താണ്? എന്റെ ഈ സന്ദർഭത്തിൽ അല്ലയോ ഭഗവാനെ, എന്റെ എല്ലാ കൃത്യങ്ങളും അങ്ങ് സ്മരിക്കണമേ. ഞാൻ എന്ത് ചെയ്തിട്ടുണ്ടെന്ന് എനിക്കറിയില്ല, അങ്ങ് അത് സ്മരിക്കണമേ. കാരണം ഭഗവാന് വേണ്ടി ഭഗവാന് വേണ്ടി പല കാര്യങ്ങളും ചെയ്യുന്നുണ്ട്, അല്ലെ, ആ കാര്യങ്ങൾ ഭഗവാൻ ഓർക്കണമേ എന്ന് പറയാണ്. അങ്ങ് അത്യന്തം ഭോക്താവായാൽ ഞാൻ അങ്ങക്ക് വേണ്ടി ചെയ്തതെല്ലാം അങ്ങ് ഓർക്കണമേ. അപ്പൊ ഭഗവാനാണ് പരമ ആസ്വാദകൻ, ഫുൾ എൻജോയർ. ഭഗവാൻ സന്തോഷിക്കുമ്പോഴാണ് നമ്മൾ സന്തോഷിക്കുന്നത്. അതായത് ഭഗവാൻ ഋഷികേശൻ, എന്റെ ഇന്ദ്രിയങ്ങളുടെ നാഥൻ. അപ്പൊ ഭഗവാന്റെ ഇന്ദ്രിയങ്ങൾ സന്തോഷിക്കുമ്പോൾ നമ്മൾ ഇന്ദ്രിയങ്ങൾ സന്തോഷിക്കും, അപ്പോഴായത് നമ്മൾ സന്തോഷിക്കും. അതാണ് പറഞ്ഞു വരുന്നത്. അപ്പൊ എല്ലാത്തിന്റെയും പരമ ആസ്വാദകൻ ഭഗവാനാണ്. ഭഗവാൻ സന്തോഷിക്കുമ്പോഴാണ് നമ്മൾ സന്തോഷിക്കും. പെട്ടെന്ന് നമ്മളെ ഭാഷയിൽ പെട്ടെന്ന് സിമ്പിൾ ആയിട്ട് ഒരു എക്സാമ്പിൾ പറയാം. നമ്മളൊരു കമ്പനിയിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മളെ കമ്പനിക്ക് ഓണർക്ക് വലിയൊരു ഓർഡർ കിട്ടി. അപ്പൊ ഓണർക്ക് ഭയങ്കര സന്തോഷമാവും. അപ്പൊ എന്താണ്? ഓട്ടോമാറ്റിക് നമുക്ക് സന്തോഷം കിട്ടും, അല്ലെ? അതാണ് ആ ഒരു സംഭവം തന്നെ എടുത്താൽ മതി. ഭഗവാൻ സന്തോഷിക്കുമ്പോഴേ നമ്മൾ സന്തോഷിക്കുള്ളൂ, അല്ലാതെ നമ്മൾ സന്തോഷിച്ചിട്ട് കാര്യമില്ല. ഭഗവാനെ സന്തോഷിപ്പിക്കുക എന്നുള്ളത്, അല്ലെ, നമ്മളൊരു കമ്പനിയിൽ ജോലി ചെയ്യുമ്പോ നമ്മൾ ഓണറെ സന്തോഷിപ്പിക്കുക എന്നുള്ളത് നമ്മളെ ഡ്യൂട്ടിയാണ്. എന്നാലേ നമുക്ക് സന്തോഷം കിട്ടുള്ളൂ. എന്ന് പറഞ്ഞ പോലെ തന്നെ ഭഗവാനെ സന്തോഷിപ്പിക്കുക എന്നതാണ് നമ്മളുടെ ഡ്യൂട്ടി. ഭഗവാന്റെ നിത്യദാസരാണ് നമ്മൾ സന്തോഷിക്കുക എന്നുള്ള രീതിയിൽ ചിന്തിക്കുമ്പോൾ നമുക്ക് ഭൗതിക ക്ലേശങ്ങളൊക്കെ നമുക്കിങ്ങനെ വന്നുകൊണ്ടിരിക്കും. കാരണം ഭഗവാനിൽ നിന്നും മാറാണ്. അപ്പോഴെന്താണ്? ഈ ഭൗതിക പ്രകൃതിയുടെ നിയമത്തിൽ വരാണ് നമ്മൾ. അപ്പൊ ഭൗതിക പ്രകൃതി നിയമത്തിനനുസരിച്ച് കാര്യങ്ങൾ നമ്മൾ പോകും. അപ്പൊ നമ്മളെ ക്ലേശങ്ങളൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. അപ്പൊ എന്താ ചെയ്യേണ്ടത്? വളരെ സിമ്പിൾ ആയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഭഗവാനെ കേന്ദ്രീകരിച്ചിട്ടുള്ള പ്രവർത്തനങ്ങൾ നമ്മൾ കൂട്ടാം. അതാണ് നാമജപം ഫസ്റ്റ് പറയുന്നത്. കലിയുഗത്തില് വലിയ വലിയ യജ്ഞങ്ങളോ അങ്ങനത്തെ ഉള്ള കാര്യങ്ങളോ ചെയ്യാൻ പറ്റില്ല. കാരണം അത്രയും ഡേഞ്ചറസ് ആണ് ഇവിടുത്തെ സിറ്റുവേഷൻസ്. നമുക്ക് ഇമേജ് ചെയ്യാൻ പറ്റില്ല. നമ്മൾ ഇങ്ങോട്ട് തിരിഞ്ഞ് ഇപ്പൊ ഇത്രയും നേരം 1 മണിക്കൂർ ക്ലാസ് കഴിഞ്ഞ് ഒരു 5 മിനിറ്റ് ഇങ്ങോട്ട് തിരിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മൈൻഡ് ഡൈവേർട്ടായി പോകും. അതാണ് കലിയുഗം. അതാണ് നമ്മളെ യജ്ഞങ്ങൾ തന്നെ. പണ്ടെന്ന് പറഞ്ഞാൽ നമുക്ക് അല്ലാതെ തന്നെ അറിയാം. ഇപ്പൊ നമ്മൾ ഒരു നെയ്യ് തന്നെ വാങ്ങിച്ച് നമുക്ക് വിളക്ക് കത്തിക്കാൻ നമുക്ക് ബുദ്ധിമുട്ടാണ്, അല്ലെ? നമുക്ക് തന്നെ ഉറപ്പില്ല ആ നെയ്യ് പ്യൂർ ആണെന്ന്, അല്ലെ? കലിയുഗത്തിന്റെ ആണ്. ഒരു മന്ത്രം ജപിക്കണ എന്താ പറയുക, പൂജാരി, ആൾ എങ്ങനത്തെ വ്യക്തിയെന്ന് അറിയില്ല നമുക്ക്, അല്ലെ? ആ ആള് പറയണ മന്ത്രം അത് ശരിയാണോ എന്നും കൂടെ അറിയില്ല. ആൾക്ക് തന്നെ അറിയില്ല അയാൾ മന്ത്രം ചൊല്ലുന്നത് ശരിയാണോ, അല്ലെ? ഞാൻ ജനറൽ ആയിട്ടുള്ളതാണ്. വളരെ അപൂർവമൊക്കെ വേറെ ഉണ്ടാവും, അല്ലെ? അതൊക്കെ നമുക്കറിയാം. നല്ല മന്ത്രവാദികളുണ്ടാവും, നല്ല പൂജാരികളുണ്ടാവും, നല്ല സാധനങ്ങളുണ്ടാവും, നല്ല രീതിയിൽ മന്ത്രം ചൊല്ലാൻ കഴിയുന്നവരൊക്കെ ഉണ്ടാവും. അപ്പൊ എന്താണ്? അത് അപൂർവത്തിൽ അപൂർവം, അത് കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കലിയുഗത്തിന്റെ പ്രഭാവം കൂടുന്തോറും നല്ല കാര്യങ്ങൾ കുറയും, കലിയുടെ പ്രഭാവം കൂടിക്കൊണ്ടിരിക്കുകയാണ്. അത് കാരണം കൊണ്ടാണ് നമ്മളെല്ലാതും വളരെ ബുദ്ധിമുട്ടാണ് നമുക്ക് ചെയ്യുന്നത്. അപ്പൊ ഏറ്റവും നമുക്ക് ചെയ്യാൻ പറ്റാവുന്നത്, മിനിമം ചെയ്യാൻ പറ്റുന്നത് കലിയുഗത്തിന്റെ ധർമ്മമായ നാമയജ്ഞമാണ്. അത് നമ്മൾ മസ്റ്റായിട്ട് ചെയ്യണം. ബാക്കി നമ്മുടെ ഓപ്ഷൻസ്. മനസ്സിലായി? നമ്മളിപ്പോ നെയ്യ് എന്നൊക്കെ പറയുമ്പോൾ നമ്മള് വീട്ടില്, അപ്പൊ ആ വീട്ടിലുണ്ടാക്കുന്ന നെയ്യാണെങ്കിലും എന്തെല്ലാം ആഹാര പദാർത്ഥങ്ങൾ അതിന് കൊടുക്കുന്നത് നമ്മൾ മാർക്കറ്റിൽ നിന്ന് വാങ്ങിച്ചിട്ടുണ്ട് വരും, അല്ലെ? അപ്പൊ ഒക്കെ അത്രയും മാറിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ എന്താണ്? നമ്മളെ കൊണ്ടാവുന്ന രീതിയിൽ നമ്മൾ പ്യൂരിറ്റി ആയിട്ട് കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക, അല്ലെ? നമ്മൾ പൂക്കളാണെങ്കിലും ബജാറിൽ നിന്ന് വാങ്ങുന്ന, കടകളിൽ നിന്ന് വാങ്ങിക്കാൻ നമുക്ക് പേടിയാണ്. എവിടെ ഇട്ടിട്ടായിരിക്കും കൊണ്ടുവരുന്നത്? വിലപ്പെടുത്തുണ്ട്. അപ്പൊ അത് നമ്മൾ എന്താ ചെയ്യേണ്ടത്? നമ്മളിപ്പോ അതിന് ഓപ്ഷൻസിലാക്കിയില്ല. വല്ലാന്ന് വെച്ച് കഴിഞ്ഞാൽ മാക്സിമം നമ്മൾ
മിനിമം നാമജപങ്ങൾ ചെയ്യാം. അതാണ് കലിയുഗത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റണ, പ്യൂറായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരേ ഒരു കാര്യം ഭഗവാന്റെ നാമം ഭഗവാനും തമ്മിൽ വ്യത്യാസമില്ല എന്ന് ഭഗവാൻ പറയാണ്. അപ്പൊ ഇത് പോയിന്റ് പറഞ്ഞത് ഇത്രേ ഉള്ളൂ. എന്താണ്? അത്യന്തികം ഭോക്താവാകിയാൽ ഞാൻ അങ്ങയ്ക്ക് വേണ്ടി ചെയ്തതെല്ലാം അങ്ങ് ഓർക്കണമേ. അപ്പൊ നമ്മൾ ചെയ്യേണ്ടതെല്ലാതും ഭഗവാന് വേണ്ടി ആയിരിക്കണം. അത് ഭഗവാൻ ഓർക്കണമെന്ന് ഒരു പരിശുദ്ധ ഭക്തൻ പ്രാർത്ഥിക്കണം. എന്റെ ശരീരം ഭസ്മമായി തീരട്ടെ, കാരണം ശരീരത്തിന് എനിക്കൊരു ഇമ്പോർട്ടൻസ് ഇല്ല എന്ന് ഭഗവാനോട് പ്രാർത്ഥിക്കുകയാണ്. അപ്പൊ അതിൽ പറയുന്നത് ഭൗതിക ശരീരം ഒരു വസ്തു മാത്രമാണ്. ശരീരം നശിക്കുന്നതോടുകൂടി ഒരു ജീവിയുടെ വ്യക്തിത്വം നശിക്കുന്നില്ല എന്ന് ഭഗവത്ഗീതയിൽ പറയുന്നു, അല്ലെ? ആത്മാവും ശരീരം വെവ്വേറെയാണ്. ശരീരം നശിക്കുന്നില്ല, ആത്മാവ് നശിക്കുന്നില്ല, ശരീരം മാത്രമാണ് നശിക്കുന്നത്. അപ്പൊ നമുക്കറിയാം, നമ്മൾ ഒരു ശരീരം വിട്ട് അടുത്ത ശരീരത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കണം. നമ്മൾ ഇന്നൊരു ഡ്രസ്സ്, നാളെ ഒരു ഡ്രസ്സ് മാറിക്കൊണ്ടിരിക്കണം. നമുക്ക് അത് ഫീൽ ചെയ്യാറുണ്ട്. നമുക്ക് ഇന്നൊരു ഡ്രസ്സ് ഇട്ട്, ഇന്ന് നമ്മൾ നീല ഡ്രസ്സ് ഇട്ട് നാളെ മഞ്ഞ ഡ്രസ്സ് ഇട്ടാൽ നമുക്കൊന്നും തോന്നില്ല, അല്ലെ? അതേപോലെ തന്നെ ആത്മാവിന് ഈ ശരീരം മാറുന്നതുകൊണ്ട് ഒന്നും തോന്നില്ല എന്നാ പറയുന്നത്. ഒരു ജീവി വ്യക്തിത്വം നിർഗുണനോ അരൂപനോ അല്ല, മറിച്ച് ഭൗതിക ശരീരത്തിന് കൃത്യമായ രൂപമില്ല. നാശത്തിന്റെ ജീവന്റെ ആവശ്യത്തിനനുസരിച്ചുള്ള രൂപം കൈക്കൊള്ളുന്നു. ഇതടുത്തത് ശരിക്കും നമുക്കുള്ളൊരു വ്യക്തിത്വം നമ്മുടെ ആത്മാവാണ്. നമ്മുടെ ആത്മാവാണല്ല, നമുക്കൊരു വ്യക്തിത്വം ഉണ്ട്, നമുക്ക് ഒരു രൂപമുണ്ട്. നമ്മുടെ ആത്മാവിന് ഒരു രൂപമുണ്ട്, ഒരു വ്യക്തിത്വം ഉണ്ട്. അതാണ് ഒരു ജീവിയുടെ വ്യക്തിത്വം നിർഗുണമോ അരൂപമല്ല. നമുക്ക് ഗുണമില്ലാത്തതല്ല, നമുക്ക് ഗുണമുണ്ട്. നമ്മളെ ആത്മാവിന് ഒരു ഗുണമുണ്ട്, അതിനൊരു രൂപമുണ്ട്, അരൂപവുമല്ല. മറിച്ച് ഭൗതിക ശരീരത്തിന് കൃത്യമായ രൂപമില്ല. നമ്മുടെ ശരീരത്തിനാണ് രൂപമില്ലാത്തത്. അതെങ്ങനെ മനസ്സിലായി? നമ്മുടെ ശരീരത്തിന് രൂപമില്ലേ? പറയണെന്ന് പറഞ്ഞ മറിച്ച് ഭൗതിക ശരീരത്തിന് കൃത്യമായ രൂപമില്ല. എന്റെ ശരീരത്തിന് രൂപമില്ലേ? അതെന്താണ് അങ്ങനെ പറയാൻ കാരണം? ഇത് നമ്മളെ ചിന്ത നേരെ തിരിച്ചാണ്. ആത്മാവിന് രൂപമില്ല, നമുക്ക് രൂപമുണ്ട്, അല്ലെ? നമ്മൾ ജനറൽ ആയിട്ട് അങ്ങനെയല്ലേ ചിന്തിക്കാൻ, അല്ലേ? നമ്മ പഠിക്കണ എങ്ങനെയാണ്? ആത്മാവിന് രൂപമുണ്ട്, നമുക്ക് രൂപമില്ല. അതായത് നമ്മുടെ ശരീരത്തിന് രൂപമില്ല. അതെങ്ങനെ ശരിയാവുക? ആത്മാവിന് രൂപമുണ്ടെന്ന് പറഞ്ഞ് നമ്മൾ ഉറപ്പിച്ച അങ്ങനെയാണ്. പക്ഷെ നമ്മളെ ശരീരത്തിന് രൂപമില്ല എന്ന് പറയുമ്പോൾ എങ്ങനെയാന്ന് വിശ്വസിക്കുന്നത് നമ്മള്? ആരെങ്കിലും അതിന്റെ ഒരു ഐഡിയ കിട്ടുന്നുണ്ടോ? നമ്മളൊരു 30 വർഷം, ഇപ്പൊ നമുക്ക് ഏവറേജ് ഒരു 40-50 വയസ്സൊക്കെ എല്ലാവർക്കും ഒരു ഏവറേജ് ഉണ്ടാവും വിചാരിക്കാം. ഒരു 5 വയസ്സുള്ളപ്പോ നമ്മളെ രൂപമാണ് ഇപ്പോഴത്തെ രൂപം? അല്ല. 5 വയസ്സ് നമ്മളെ അമ്മമാരാരെങ്കിലും കണ്ടിരുന്നു, 5 വയസ്സിൽ കണ്ടിട്ട് ഇപ്പൊ കണ്ടത് നമ്മൾ തിരിച്ചറിയാൻ പറ്റുമോ? തിരിച്ചറിയാൻ പറ്റില്ല, അല്ലെ? നമ്മുടെ ഫ്രണ്ട്സ് തന്നെ വളരെ ചെറുപ്പത്തിലുള്ള ഫ്രണ്ട്സുകൾ നമ്മൾ കണ്ടാൽ തിരിച്ചറിയോ? ഇല്ല. അപ്പൊ നമ്മളെ രൂപത്തിന് ശാശ്വത ഇല്ല അവിടെ, അല്ലേ? അപ്പൊ നമ്മള് ഏജ്ഡ് ആകുമ്പോഴോ ഒട്ടും മനസ്സിലാവില്ല. പിന്നെ അടുത്ത ജന്മത്തിൽ പോകുമ്പോഴോ ഒട്ടും മനസ്സിലാവില്ല. വേറെ അടുത്ത ജന്മത്തില് നമുക്ക് വേറെ രൂപമായിരിക്കും, അല്ലേ? ചിലപ്പോ ദേവന്റെ രൂപമായിരിക്കാം, ചിലപ്പോ എന്താണ് പശുവിന്റെ രൂപമായിരിക്കാം. അപ്പൊ രൂപം ശരീരത്തിന്, അതിന് പറഞ്ഞ ഭൗതിക ശരീരത്തിന് രൂപമില്ല. അടുത്ത ജന്മത്തിൽ പോയി കഴിഞ്ഞാൽ ആ ശരീരം ഉപയോഗിക്കും. അപ്പോൾ ആത്മാവിന് അവിടെ രൂപമുണ്ട്, അത് പെർമനന്റ് ഉണ്ട്, അതിന് വ്യക്തിത്വം ഉണ്ട്. പക്ഷെ എന്താണ്, നമ്മളെ ശരീരത്തിന് ഈ ഡ്രസ്സ്, ഇപ്പൊ നീല ഡ്രസ്സ് ഇട്ട് നാളെ മഞ്ഞ ഡ്രസ്സ് ഇട്ടെന്ന് മാത്രം വ്യത്യാസം. ശരീരത്തിന് രൂപമില്ല, ഒന്നുമില്ല. ശരീരം ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കും. അതിന് നമ്മൾ ഇപ്പൊ തന്നെ ചിന്തിച്ചാൽ തന്നെ നമുക്ക് രൂപമില്ല. നമ്മൾ ഒരു 20 വർഷം കഴിഞ്ഞാൽ നമ്മുടെ രൂപം ഇതായിരിക്കോ? ഇല്ല. ഒരു 30 വർഷം മുന്നേ നമ്മളെ രൂപം ഇതായിരുന്നു? അല്ല, മാറും. അതെന്ന് പറഞ്ഞത് നമുക്ക് കൃത്യമായ രൂപമില്ല. കൃത്യമായ രൂപമാണെങ്കിൽ പിന്നെ മാറാൻ പാടില്ല. മനസ്സിലായോ ഒരു പോയിന്റ്? അതാണ് നമ്മൾ പഠിച്ച് നമ്മളെ മൈൻഡിനെ തിരിക്കുകയാണ് ആചാര്യന്മാർ. ഇതാണ് സത്യം. നമുക്ക് കാണുന്നതല്ല സത്യം, കാണാത്തതാണ് സത്യം. മനസ്സിലായി? അങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കി തരാണ്. അത് ചുരുക്കി പറഞ്ഞത് അതാണ്. അപ്പൊ ഭൗതിക ശരീരം നഷ്ടപ്പെട്ടതിന് ശേഷം ജീവിക്ക് അസ്തിത്വമുണ്ടെന്ന് ഈ മന്ത്രം ഉറപ്പിച്ച് പറയുന്നു. അപ്പൊ ക്ലിയർ ആയിട്ട് ഈ മന്ത്രത്തിലൂടെ നമുക്ക് പറയാണ്, അല്ല എന്റെ ശരീരം ഭസ്മമായി തീരട്ടെ. അപ്പൊ ഞാൻ ആരും അങ്ങനെയാണ് എടുക്കുന്നത്. പോയിന്റ്സുകൾ അങ്ങനെ എടുക്കണം. എന്റെ ശരീരം ഭസ്മം, അപ്പൊ പിന്നെ ഞാൻ ആരും? ഞാൻ ശരീരമല്ല. അത് കാരണം കൊണ്ടാണ് ഞാൻ ആ മന്ത്രത്തിൽ അങ്ങനെ പറയുന്നത്, അല്ലെ? അതാണ് ഈശാവാസ്യ ഉപനിഷത്തിൽ ഈ മന്ത്രത്തിന്റെ ഒക്കെ പ്രത്യേകത. ഇങ്ങനെയാണ് നമ്മൾ എടുക്കേണ്ടത്.
എന്റെ ശരീരം ഭസ്മമാവട്ടെ. അപ്പൊ പിന്നെ ഈ ഞാനായിരുന്നു, ഈ ഞാനാണ് ആത്മാവ്. അതിന് വ്യക്തിത്വം, അതാണ് ഞാൻ പറയുന്നു അല്ലേ. ഞാൻ എൻ്റെ ശരീരം കളയാൻ ഞാൻ തീരുമാനം, എൻ്റെ ഡ്രസ്സ് ഞാൻ കളയാൻ പോകുന്നു. എനിക്ക് ആ ശരീരം, ഈ ഡ്രസ്സിന്റെ ആവശ്യമില്ല. ഇതാണ് ഭൗതിക ശരീരം നഷ്ടപ്പെട്ടതിന് ശേഷം ജീവിക്ക് അസ്തിത്വമുണ്ട് എന്ന് ഈ മന്ത്രം ഉറപ്പിച്ച് പറയുന്നത്. നമ്മ മരണശേഷവും നമുക്ക് അസ്തിത്വമുണ്ട്. നമ്മൾ വേദങ്ങൾ വിശ്വസിക്കുന്ന വ്യക്തിയാണെങ്കിൽ, ഈശവാസ്യത്തിന് നമ്മളെ രീതിയിൽ നമുക്കറിയാം വേദങ്ങളാണ് ഏറ്റവും ഫൈനലൈസ് ചെയ്തിട്ടുള്ള കാര്യം. അതിൽ കൂടുതൽ ശാസ്ത്രമില്ല, നമ്മളെ വിശ്വാസം അനുസരിച്ചാണ്. ആ വേദത്തിൽ വിശ്വസിക്കുന്ന വ്യക്തി ഈശാവാസ്യോപനിഷത്തിൽ വിശ്വസിക്കും, ഈശാവാസ്യോപനിഷത്തിൽ വിശ്വസിക്കുന്ന വ്യക്തി പറഞ്ഞ ഉപനിഷത്തിൽ വിശ്വസിക്കും, ഉപനിഷത്തിൽ വിശ്വസിക്കുന്ന വ്യക്തി 16 മന്ത്രത്തിൽ വിശ്വസിക്കും, 16 മന്ത്രത്തിൽ വിശ്വസിക്കുന്ന വ്യക്തി നമുക്ക് ശരീരമല്ല, നമുക്ക് ആത്മാവുണ്ടെന്ന് വിശ്വസിക്കും. വളരെ സിമ്പിളാണ്. ഇതിലൊന്നും അത് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഒരു കഥ പറഞ്ഞിട്ടുണ്ട് അതിൻ്റെ ഇടയ്ക്ക്. അതായത് വലിയൊരു ഡിബേറ്റ് നടക്കാം. ഒരു നിരീശ്വരവാദിയാണ്, ഒരു ആത്മീയവാദിയാണ്, അവർ തമ്മിൽ ഡിബേറ്റ് നടക്കണം. അപ്പൊ ആത്മീയവാദി പറയാ ഇങ്ങനെ ഒരു സബ്ജക്റ്റിനെ പറ്റി പറഞ്ഞ അത് ഇന്ന പുരാണത്തിൽ ഇന്ന സ്ഥലത്തുണ്ടെന്ന്. അപ്പൊ നിരീശ്വരവാദി ആദ്യം ചോദിക്കണം അത് എവിടെയാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ പറയാ ഇന്ന പുരാണത്തിൽ ഇന്ന ശ്ലോകത്തിൽ ഇന്ന പോലെ പറഞ്ഞിട്ടുണ്ടെന്ന് ആത്മീയവാദി പറയും. അപ്പൊ നിരീശ്വരവാദി പറയും അത് തന്നെ ശരിയല്ല. അപ്പൊ പിന്നെ ഇങ്ങനത്തെ ആൾക്കാരോട് നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല. മനസ്സിലായി? നമ്മൾ ആ ഒരു പോയിന്റ് വിശ്വസിക്കാതെ പിന്നെ നമ്മൾ ആ പോയിന്റിനെ പറ്റി ചർച്ച ചെയ്യാൻ പാടില്ല. ഭക്തിയിലായിട്ടാണ്, ഭഗവാനെ വിശ്വസിക്കാതെ പിന്നെ ഭഗവാന്റെ ശാസ്ത്രങ്ങൾ പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പൊ നമ്മള് 16 മന്ത്രത്തില് ഇത് പറഞ്ഞിട്ടുണ്ട്, ഇതിൽ നമ്മൾ വിശ്വസിക്കുന്ന വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എന്താണ്, ആത്മാവുണ്ട്, ശരീരമില്ല, ശരീരം മാറിക്കൊണ്ടിരിക്കും. ഈ പോയിന്റാണ് പറയുന്നത്. അപ്പൊ എല്ലാ മന്ത്രങ്ങളും വേദങ്ങളും എല്ലാതും പറഞ്ഞു തരുന്നത് എന്താണ്, ഭഗവാനിൽ സമർപ്പണം ഉണ്ടാവാ. നമ്മൾ എന്ന് പറഞ്ഞത് ശരീരമല്ല ആത്മാവാണെന്ന് എല്ലാ ഉപനിഷത്തുകളിലും എല്ലാ ശാസ്ത്രങ്ങളിലും ഒക്കെ പറഞ്ഞു തരുന്നത് അതാണ്. നമ്മുടെ ഈ കർമ്മങ്ങൾ കൊണ്ടാണ് നമ്മൾ ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കണം എന്ന് പറയുന്നത്. ജീവികളുടെ ഇന്ദ്രിയ സന്ദർപ്പണ വാസനയ്ക്കനുസരിച്ച് പ്രകൃതി പലതരം ദേഹങ്ങളും സൃഷ്ടിക്കുന്നു. നമ്മൾ അതൊക്കെ ഭഗവതി പഠിച്ചു പോയിട്ടുള്ള കാര്യങ്ങളാണ്. കാരണം നമുക്ക് എന്താണ് ആഗ്രഹിക്കുന്നത്, അതായത് മനുഷ്യ ശരീരത്തിന് കുറെ ലിമിറ്റേഷൻസ്. നമുക്ക് പച്ചിറച്ചി തിന്നാൻ പറ്റൂല അല്ലെ. അപ്പൊ പച്ചിറച്ചി തിന്നാൻ നമ്മളെ ഭാഷ പെട്ടെന്ന് മനസ്സിലാവും. പച്ചിറച്ചി തിന്നാൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ അവർക്ക് ഏറ്റവും നല്ല ശരീരം എന്ന് പറഞ്ഞത് കടുവയുടെ ശരീരമാണ്. അപ്പൊ അടുത്ത കടുവായിട്ടാണ് ജനിക്കുക. മനസ്സിലായ? അങ്ങനെയാണ് അതിന്റെ സിസ്റ്റം. എന്താണ് നമ്മൾ ഉള്ളിലിരിക്കുന്നത്, നമ്മ പറഞ്ഞാല് നമ്മുടെ ഉള്ളിൽ കാണുന്നത് ആരാണ്? ഭഗവാനാണ്. കാരണം നമ്മളെ തൊട്ടിരുത്തണിരിക്കുന്നത്. മനസ്സിലായ? അപ്പൊ ഭഗവാൻ നമ്മുടെ ആഗ്രഹങ്ങൾ മാറ്റി ചെയ്തു തരാണ്. നമ്മൾ എന്താഗ്രഹം, അതാണ് ജീവികളുടെ ഇന്ദ്രിയ സന്ദർഭണ വാസനയ്ക്കനുസരിച്ച് നമ്മൾ ഓരോ ജന്മങ്ങളിലും പല ആഗ്രഹങ്ങൾ കൂട്ടി നമ്മളൊരു സോഫ്റ്റ്വെയർ ഡെവലപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ടാവും. നമ്മൾ ഒരു വാസന റെഡിയാക്കി വെച്ചിട്ടുണ്ടാവും. അതിന് നമ്മളെ സൂക്ഷ്മ ശരീരത്തിൽ സൂക്ഷിച്ചു വെക്കുന്നത്. ഇതും കൊണ്ടാണ് നമ്മൾ അടുത്ത ജന്മത്തിലേക്ക് പോണത്. അപ്പൊ ആ സോഫ്റ്റ്വെയർ ഓപ്പൺ ആവും, ഏതാണെന്ന് നോക്കും, ഓക്കെ ഈ വ്യക്തിക്ക് ഇന്നതാണ് ഇഷ്ടം, ആ ശരീരത്തിലേക്ക് നമ്മൾ പോകും. വളരെ സിമ്പിൾ കാൽക്കുലേഷൻ ആണ് ഇതിന്റെ ഒക്കെ. അമേദ്യം ഭുജിക്കണം എന്ന് ആഗ്രഹിക്കുന്ന ജീവിക്ക് അതിനനുസരിച്ചുള്ള പന്നിയുടെ ശരീരം നൽകപ്പെടുന്നു. അഴുക്കായിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കണമെന്ന് അങ്ങനത്തെ രീതിയിൽ ചിന്താഗതി. അതാണ് നമ്മൾ ഒരിക്കലും സാധാരണ രീതി പറയുന്നത്. നമ്മൾ എന്താണ്, അറ്റ്ലീസ്റ്റ് നമ്മൾ സത്വഗുണത്തിലേക്ക് വരാൻ നമ്മൾ പരിശ്രമിക്കണം എന്നിട്ട് പറയേണ്ട കാര്യം. നമ്മൾ ഈ ജന്മം മാത്രമുള്ളൂ നമ്മുടെ കയ്യിൽ, അടുത്ത ജന്മം നമ്മുടെ കയ്യിലല്ല. അപ്പൊ എന്താണ്, ഈ ജന്മത്തിൽ നമ്മൾ എന്താണ് ആഗ്രഹിക്കുന്നത് അതിനനുസരിച്ചുള്ള ശരീരമായിരിക്കും അടുത്ത ജന്മത്തിൽ കിട്ടുക. അതുകൊണ്ട് ഈ ജന്മം നല്ലത് ആഗ്രഹിക്കുക നമ്മൾ. അപ്പൊ അറ്റ്ലീസ്റ്റ് നമ്മൾ ഈ ജന്മത്തിൽ നല്ലത് കിട്ടും, അടുത്ത ജന്മത്തിൽ നല്ലത് കിട്ടും. അതിന് നമ്മൾ ഭക്തി പ്രാക്ടീസ് ചെയ്യാന്ന പറയുന്നത് അല്ലെ. ഭക്തി പ്രാക്ടീസ് ചെയ്യാന്ന് പറയുമ്പോൾ നമ്മൾ രജോ തമോ ഗുണത്തിൽ നിന്ന് സാത്വിക ഗുണത്തിലേക്ക് വരാൻ നമ്മൾ ശ്രമിക്കണം. അതാണ് ഇതിന്റെ അർത്ഥം. മാംസം ഭുജിക്കണം ആഗ്രഹിക്കുന്ന ജീവിക്ക് ഇതര ജന്തുക്കളെ രക്തമാംസങ്ങൾ അനുഭവിക്കാൻ പറ്റിയ വ്യാക്ര, അതാണ് കടുവയുടെ ശരീരം കിട്ടും, അല്ലെങ്കിൽ സിംഹത്തിന്റെ ശരീരം കിട്ടും എന്ന് പറയുന്നത്. മനുഷ്യജീവിയുടെ പല്ലുകളെ വ്യത്യാസം വേറെ രീതിയിൽ, അവ അമേദ്യമ മാംസം ഭുജിക്കുന്നതിന് പറ്റിയതല്ല. നമ്മുടെ ശരീരം നിർമ്മിച്ചിട്ടുണ്ട് ഒരു പ്രത്യേക രീതിയിൽ. നായര ശരീരം പോലെയല്ല നമ്മുടെ ശരീരം. അപ്പൊ നമുക്ക് കുറെ ലിമിറ്റേഷൻസ് ഉണ്ട്, അവർക്കും ഉണ്ട് ലിമിറ്റേഷൻസ് ഉണ്ട്. അപ്പൊ നമുക്ക് നമ്മുടെ ലിമിറ്റേഷൻസ് അനുസരിച്ചായിരിക്കും നമ്മൾ കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നത്. അവരുടെ ലിമിറ്റേഷൻസിനനുസരിച്ച് അവർ ചെയ്യുള്ളൂ. അതിന്റെ അപ്പുറത്തേക്ക് അവർ കടക്കില്ല. എന്താണ്, സിംഹത്തിന് ചോറ് കൊടുത്തതിന് ചോറ് കഴിക്കോ? ഇല്ല അല്ലേ. നമ്മൾ ചോറും കഴിക്കും, ഇറച്ചിയും കഴിക്കും, എല്ലാതും കഴിക്കും അല്ലേ. അത് കഴിക്കില്ല. കാരണം അതിനെ സൃഷ്ടിച്ചിട്ടുള്ള അതിന് ശരിക്കും
അവർക്ക് കർമ്മബലം ഇല്ല എന്ന് പറഞ്ഞതിന്റെ കാര്യം. മൃഗങ്ങൾക്ക് കർമ്മബലം ഇല്ല. മൃഗം മാനിനെ പിടിച്ചു തിന്നാല് അതിന് പാപേൽക്കൂല. നമ്മ പിടിച്ചു തിന്നാൽ നമുക്ക് പാപേൽക്കും. നമുക്ക് ആ വിവേചന ശക്തി ഉണ്ട്. മനുഷ്യജന്മമാണ് ലാസ്റ്റ് ജന്മം എന്ന് പറയാൻ കാരണം അതാണ്. ഏറ്റവും പ്രാകൃതമായ അവസ്ഥയിൽ പോലും മനുഷ്യൻ അമേദ്യം ഭോജനാഭിലാഷം ഉണ്ടാക്കില്ല അല്ലെ? അമേദ്യം നമുക്ക് കഴിക്കില്ല, എന്ത് പ്രശ്നം ഉണ്ടായാലും. പക്ഷെ എന്താ, പഴങ്ങളും സസ്യങ്ങളും കടിച്ചു മുറിക്കാനും ചവയ്ക്കാനും ഉതകുന്ന രീതിയിലാണ് മനുഷ്യന്റെ പല്ലുകൾ നിർമ്മിക്കപ്പെട്ടിട്ടുള്ളത്. നമ്മളെ ശരീരം വേറെ രീതിയിലാണ് സൃഷ്ടിക്കുക. പന്നീര ശരീരമല്ല നമ്മുടെ. അത് കാരണം നമ്മളത് കഴിക്കില്ല. മൃഗങ്ങളുടെയും മനുഷ്യരുടെയും ഭൗതിക ശരീരങ്ങൾ ജീവാത്മാവിന്റെ ബാഹ്യാവരണങ്ങളാണ്. ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിക്കുന്നതിന് വാസനയ്ക്കനുസരിച്ച് അവ മാറുന്നു. അപ്പൊ അടുത്തത്, നമ്മൾ ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിക്കുന്നതിന് വേണ്ടിയാണ് ശരിക്കും നമ്മുടെ ശരീരങ്ങൾ മാറിക്കൊണ്ടിരിക്കുന്നത്. നമ്മളെ ആഗ്രഹങ്ങൾ നമ്മുടെ ഉള്ളിൽ നിൽക്കും. ആ ആഗ്രഹങ്ങൾ പരിപൂർണത ആവാതെ ആകുമ്പോൾ, ഈ ജന്മത്തിൽ ലഭിക്കാതെ ആകുമ്പോൾ, അടുത്ത ജന്മത്തിലേക്ക് അങ്ങനത്തെ ശരീരങ്ങളിലേക്ക് നമ്മൾ മാറ്റപ്പെടുക ചെയ്യും. സംസാര ചക്രത്തിൽ ജീവിയുടെ ശരീരം ഒന്നൊന്നായി മാറിക്കൊണ്ടിരിക്കും. നമ്മുടെ എന്താണ്, ഒരു ശരീരം കഴിഞ്ഞ് അടുത്ത ശരീരത്തിലേക്ക് ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കും. അവിടെ ചെല്ലുമ്പോൾ വേറെ ആഗ്രഹം, അടുത്ത ചെന്ന് വേറെ ആഗ്രഹം, ഇതിങ്ങനെ മാറിക്കൊണ്ടിരിക്കും. ലോകം മുഴുവൻ ജലമായിരുന്നപ്പോൾ ജീവസത്തകൾ ജലജീവികളുടെ രൂപം കൈക്കൊണ്ടു. അനന്തരം പക്ഷികളുടെയും അതിനെ തുടർന്ന് മൃഗങ്ങളുടെയും ഒടുവിൽ മനുഷ്യന്റെയും ജീവനായി രൂപാന്തരപ്പെട്ടു. അപ്പൊ രൂപാന്തരാണ് പറയുന്നത്. ആദ്യം ജലജീവികളായിരുന്നു, പിന്നെ പക്ഷികളായി, പിന്നെ മൃഗങ്ങളായി, പിന്നെ മനുഷ്യനായി രൂപാന്തരപ്പെട്ടു. ആ രൂപാന്തരത്തെ പറ്റി, ആ സൃഷ്ടിയാണ് ശരിക്കും. രൂപാന്തരം എന്ന് പറഞ്ഞത് ബ്രഹ്മാവ് സൃഷ്ടികൾ അങ്ങനെയാണ് നടന്നിട്ടുള്ളത്. ലാസ്റ്റ് ആണ് ബ്രഹ്മാവ് മനുഷ്യനെ സൃഷ്ടിക്കുന്നത്. ആദ്യം സസ്യങ്ങളെയും അതിനുശേഷം, അത് പറഞ്ഞ പോയിന്റ് തന്നെയാണ്, അധ്യാത്മീയ ജ്ഞാനം പൂർണ്ണമായി കൈവന്ന മനുഷ്യരൂപമാണ് ഏറ്റവും വികാസം പ്രാപിച്ച മനുഷ്യരൂപം. നമുക്ക് മാത്രമേ ആത്മീയ ജ്ഞാനമുള്ളൂ അല്ലെ? ഫോർ എക്സാമ്പിൾ ഞാൻ പറയാം, ഒരു മൃഗത്തിനെ, ഒരു മാനിനെ പുലി ഓടിപ്പിക്കുന്നു. ആ മാൻ ചിന്തിക്കുന്നുണ്ടോ ഞാൻ മരിക്കുന്നു? നമ്മ ചിന്തിക്കും. നമ്മളെ പുലി ഓടിച്ച് നമുക്ക് പേടി എന്താണ്? നമ്മളെ പുലി കടിച്ച് നമ്മൾ മരിച്ചു അല്ലെ? നമ്മൾ പേടിയുണ്ട്. പക്ഷെ എന്താണ്, മാൻ അങ്ങനെ ചിന്തിക്കോ? ഇല്ല, ചിന്തിക്കൂല അല്ലെ? അതിന്റെ സോഫ്റ്റ്വെയർ അങ്ങനെ ഡെവലപ്പാ. അതിനെ രക്ഷ നേടാന്നുള്ളൂ. മരണത്തെ പറ്റി ചിന്തിക്കാൻ അതിനറിയില്ല. മനസ്സിലായി? അത് ചിന്തിക്കാൻ കഴിയുന്നത് ആയിരിക്കണത്, അതാണ് മനുഷ്യന് മാത്രം അത് പറ്റുള്ളൂ എന്നാണ്. അധ്യാത്മജ്ഞാനം പൂർണ്ണമായി കൈവന്ന മനുഷ്യരൂപമാണ് ഏറ്റവും വികാസം രൂപിച്ചത്. അവർക്ക് ഭയമുണ്ട്, പക്ഷെ മരണത്തെ പറ്റിയോ മറ്റുള്ള കാര്യങ്ങൾ അവർക്ക് അറിയില്ല. അവരെ ഡെവലപ്ഡ് അത്രേ ഉള്ളൂ. ഒരു ജീവി അതിന്റെ ഭൗതിക ശരീരം ഇന്നല്ലെങ്കിൽ നാളെ ഉപേക്ഷിക്കുന്നു. അത് ദഹിച്ച് ചാമ്പലായിത്തീരുന്നു. സാധാരണ രീതിയിലുള്ള കാര്യമാണ്. അതിൽ പ്രാണവായു അനശ്വരമായി പ്രപഞ്ചത്തിൽ ലയിക്കും. നമ്മൾ പ്രാണവായു പ്രപഞ്ചത്തിൽ ലയിക്കും. ആത്മാവ് ഒരു ചക്രത്തിൽ നിന്ന് മറ്റൊരു ചക്രത്തിൽ കയറുന്നതായും ഒടുവിൽ ബ്രഹ്മരന്ധ്രത്തിലെത്തുന്നതായും ഗണിക്കപ്പെട്ടിരിക്കുന്നു. നമ്മുടെ ആത്മാവിന്റെ മൂവ്മെന്റ് ആണ് പറയുന്നത് അല്ലെ? നമ്മളിങ്ങനെ 8 ചക്രമാണ് എൻ്റെ ഓർമ്മയിൽ. അപ്പൊ ഇങ്ങനെ മുന്നിലേക്ക് പോയി ഏറ്റവും ടോപ്പ്, അതാണ് ബ്രഹ്മരന്ധ്രം എന്ന് പറയുന്നത്. അതായത് ഇവിടെ നിന്നിട്ടാണ് നമ്മളെ ആത്മാവ് പുറത്തേക്ക് പോകണമെന്ന് പറയുന്നത്. അത് യോഗികൾക്ക് അതിനുള്ള കഴിവുകളുണ്ട്. ഏത് സമയത്ത് ആത്മാവ് വെടിയെന്നുള്ള കാര്യങ്ങൾക്കൊക്കെ അവർക്ക് അറിയാൻ പറ്റും. അതായത് ഇതിൽ പറയുന്നുണ്ട്, ബ്രഹ്മരന്ധ്രമാണ് ഏറ്റവും ഉയർന്ന ചക്രം. ആ സ്ഥലത്ത് നിന്ന് ഇഷ്ടാനുസരണമായ ലോകത്തിലേക്ക് തന്നെ എത്തിക്കാൻ യോഗിക്ക് കഴിയുന്നു. നമ്മൾ യോഗി എന്നിപ്പോ നമ്മൾ പറഞ്ഞില്ല, ജ്ഞാനി യോഗി, അഷ്ടാംഗ യോഗി, അങ്ങനെ യോഗികൾ പലതരം യോഗികളുണ്ട്. അവർക്ക് അതിനുള്ള പല ആസനങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ നമ്മൾ ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ അയോഗ്യ ഉയർന്ന ലെവലിൽ എത്തുമ്പോൾ അവർക്ക് ഏത് സമയത്ത് ശരീരം വെടിയണമെന്നും ഏത് ലോകത്തിൽ കടക്കണം എന്നൊക്കെ അവർക്ക് അറിയാൻ പറ്റും. ഇപ്പൊ നമ്മൾ പറയും തപലോകം, ജനലോകം, മഹർലോകം, പിന്നെ അല്ലാണ്ട് തന്നെ അനവധി ലോകങ്ങളുണ്ട്. ആ ലോകത്തിലേക്കൊക്കെ അവർക്ക് കടക്കാൻ കഴിയും. അതാർക്ക് യോഗികൾക്ക് കടക്കാൻ കഴിയും. നമ്മളെ ആത്മാവിനെ നമ്മുടെ ഇഷ്ടത്തിന് നമുക്ക് കൊണ്ടുപോകാൻ പറ്റും. ഭൗതിക പ്രകൃതി ഒരു ജീവനെ അതിന്റെ ഇന്ദ്രിയ സന്ദർഭത്തിന് അഭിലാഷങ്ങൾക്കനുസരിച്ച് സ്വീകരിക്കാൻ നിർബന്ധിതനാകുന്നു. നമ്മളെ നിർബന്ധിക്കുകയാണ്. നമുക്കറിയാം ഇവിടെ ഈ ശരീരം കൊണ്ട് ഇത് ചെയ്യാൻ പറ്റില്ല. അപ്പൊ അടുത്ത ശരീരത്തിലേക്ക് നമ്മൾ മാറ്റപ്പെടും. അത് നമ്മൾ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ തെറ്റായ കാര്യങ്ങളിലേക്ക് പോയി കഴിഞ്ഞാൽ ആ സമയത്ത് എത്ര വെള്ളം വെച്ചിട്ട് കാര്യമില്ല. ആ സമയത്ത് നമ്മൾ ആ ശരീരത്തിലേക്ക് തന്നെ നമ്മൾ പോയിരിക്കും. അഭിലാഷങ്ങൾക്കനുസരിച്ച് ജീവികൾക്കെല്ലാം വിവിധ രൂപം ആകാരം കൈക്കൊണ്ടിട്ടുള്ള ശരീരങ്ങളുണ്ട്. ഇപ്പൊ നമ്മളെ
അഭിലാഷങ്ങൾക്ക് അനുസരിച്ചാണ് നമുക്ക് ഓരോ ശരീരങ്ങൾ നമുക്ക് ലഭിക്കുന്നത്. അതാണ് ഭഗവാന് യാതൊരു റോളും ഇല്ല എന്ന് പറഞ്ഞത്. ഭഗവാനെ നമ്മൾ ചെയ്ത കർമ്മങ്ങളാണ് നമ്മളെ കൊണ്ടുപോകുന്നത്. അത് പ്രകൃതിയുടെ നിയമമാണ്. ഭഗവാൻ അതിനൊരു റോളും ഇല്ല. നമുക്ക് ഉണ്ടാവുന്ന ദുഃഖങ്ങളും ദുരിതങ്ങൾക്കും കാരണം നമ്മൾ തന്നെ ഉണ്ടാക്കിയിട്ടുള്ളതാണ്. പക്ഷെ എന്താണ്, ഭഗവാനെ വിളിച്ചു കഴിഞ്ഞാൽ അത് നിങ്ങൾ അടുത്തതിൽ പഠിക്കും. കാരണം ക്ലേശാഗ്നി, എല്ലാ ദുഃഖങ്ങളെയും കരിയിച്ചു കളയാനുള്ള ശക്തി എന്താണ് ഭഗവാന്റെ നാമത്തിനുണ്ടെന്ന് പറയുന്നത്. അതാണ് നമ്മൾ ചെയ്യേണ്ടത്. കർമ്മബലങ്ങളെ അതാണ് ഭഗവാൻ മുകുന്ദൻ എന്നും പറയുന്നത്. ബുദ്ധിമാനായ മനുഷ്യൻ ഈ ശരീരം വൈവിധ്യത്തിലല്ല ആത്മീയ വ്യക്തിത്വത്തിലാണ് ഏകത്വം ദർശിക്കുന്നത്. അടുത്ത പോയിന്റ് എന്ന് പറയുന്നത്, കാരണം പണ്ഡിത സമദർശന, അതായത് നായയുടെയും പുലിയുടെയും മനുഷ്യന്റെയും എല്ലാത്തിൻ്റെയും ഉള്ളിലുള്ളത് എന്താണ്, ഭഗവാന്റെ അംശമാണ്. അപ്പൊ എല്ലാത്തിലും ഭഗവാനെ കാണുന്ന ഒരവസ്ഥ. അതാണ് പറഞ്ഞത്, വ്യത്യസ്തമാണെങ്കിലും ഒന്നിനെ കാണുക, അല്ലെ? ആനയുടെ ശരീരവും നായയുടെ ശരീരവും വ്യത്യസ്തമാണ്. പക്ഷെ അതിൻ്റെ ഉള്ളിലിരിക്കുന്ന ജീവാത്മാവ് എല്ലാതും ഭഗവാന്റെ അംശമാണ്, ഒന്ന് തന്നെയാണ്. അപ്പൊ അതാണ് അപ്പൊ അല്ലാതെ ഒന്ന് തന്നെ കാരണം കൊണ്ട് തന്നെ ഏകത്വം ദർശിക്കുന്നത് എന്ന് പറയുന്നത്. അപ്പൊ അത് പറഞ്ഞത് ഒരു ജീവൻ പന്നിയുടെ രൂപത്തിലായാലും ശരി, ദേവന്റെ രൂപത്തിലായാലും ശരി, അതിൽ സ്ഫുരിക്കുന്ന സർവേശ്വരനായ ഭഗവാന്റെ അംശമായ ആത്മീയ സ്ഫുല്യങ്ങൾ ഒന്ന് തന്നെയാണ്. അതാണ് അവരുടെ അദ്വൈതം സിദ്ധാന്തങ്ങളൊക്കെ കയറി വരുന്നത്. കാരണം അല്ലാതെ ഒന്ന് തന്നെയാണ്. എന്ത്? ഭഗവാന്റെ അംശങ്ങൾ തന്നെയാണ്. അപ്പൊ ഈ അംശവും ആ അംശം എടുത്ത് നോക്കി കഴിഞ്ഞാൽ ഒരു വ്യത്യാസമില്ല, രണ്ടും ഒന്ന് തന്നെയാണ്. അതിന് ചുറ്റുമുള്ള സൂക്ഷ്മ ശരീരവും ഈ സ്ഥൂല ശരീരമാണ് ഇതിന്റെ ഒക്കെ കാരണങ്ങൾ എന്ന് മനസ്സിലാവും. ഇപ്പൊ നമ്മളിപ്പോ ലാപ്ടോപ്പ് നോക്കിക്കഴിഞ്ഞാല്, ഒരു വ്യക്തി എടുത്ത് അയച്ചു നോക്കിക്കഴിഞ്ഞാല് കുറെ പ്ലാസ്റ്റിക്കിന്റെ കുറെ കഷ്ണങ്ങൾ കാണാം, കുറെ ഇരുമ്പ് കാണാം, കുറെ അങ്ങനെ കാണാം, അല്ലെ? മിക്സി എടുത്ത് നോക്കിയാലും അതേപോലെ തന്നെ കുറെ പ്ലാസ്റ്റിക് കാണാം, കുറെ ഇരുമ്പ് കഷ്ണം കാണാം. എന്നത് പറഞ്ഞ പോലെയാണ് ശരീരം എന്ന് പറഞ്ഞാൽ അത്രേ ഉള്ളൂ. പക്ഷെ എന്താണ്, രണ്ടിന്റെ സോഫ്റ്റ്വെയർസ് അല്ലെങ്കിൽ വർക്കിംഗ് കണ്ടീഷൻ വ്യത്യാസമായിരിക്കും എന്നത് പറഞ്ഞ പോലെ. അപ്പൊ ഇതിന്റെ ഉള്ളിലിരിക്കുന്ന ശക്തി, രണ്ടിനും കറണ്ട് വേണം, അല്ലേ? ലാപ്ടോപ്പ് വർക്ക് ചെയ്യാൻ കറണ്ട് വേണം, മിക്സി വർക്ക് ചെയ്യാനും. ഈ കറണ്ട് എന്ന് പറയുന്നത് ഒന്നാണ്. എന്നത് പറയാൻ നമ്മുടെ ഉള്ളിലുള്ള എന്താണ് സ്ഫുല്ലിംഗം, അത് ഒന്ന് തന്നെയാണ്. അത് മനസ്സിലാക്കുന്ന വ്യക്തി, ആ വ്യക്തിനെയാണ് പറഞ്ഞ ഭക്തൻ അല്ലെങ്കിൽ പണ്ഡിതൻ. ആ വ്യക്തിയാണ് സമദർശനം, എല്ലാവരെയും ഒരേപോലെ കാണാൻ കഴിയുന്നത്. ആ ലെവലിലേക്കൊക്കെ എത്തുമ്പോഴാണ് നമ്മ പരിപൂർണ ഭക്തൻ എന്നുള്ള അവസ്ഥയിലേക്ക് നമ്മൾ എത്തുക. അതാണ് നമ്മൾ ഇത് ചെയ്ത് പരിശുദ്ധീകരിച്ച് നമ്മളെ ആ അവസ്ഥയിലേക്ക് എത്തണം എന്ന് പറയുന്നതിന്റെ കാരണം. നമുക്ക് വെച്ച് നിർത്താം. ഇതുണ്ടല്ല, സത്സംഗമുണ്ട്. സത്സംഗത്തിൽ കയറാൻ പറ്റുന്നവര് കയറാം. എത്ര സ്ലൈഡായി? നമ്മൾ 13ാമത്തെ സ്ലൈഡ് തൊട്ട് നാളെ എടുക്കാം. ഹരേ കൃഷ്ണ. അപ്പൊ ഇതില് ഭക്തന്റെ പ്രാർത്ഥനയാണ്, അല്ലെ? ഭക്തന്റെ പ്രാർത്ഥനയ്ക്കൂടെ പറയാണ്, എന്റെ ശരീരം ഭസ്മാന്തരം, അല്ലെ? ശരീരം ഇപ്പൊ ഞാൻ എന്നുള്ള വ്യക്തി പറയാണ്, എന്റെ ശരീരം നശിച്ചോട്ടെ, എനിക്ക് പ്രശ്നമില്ല. അപ്പൊ ഞാനുണ്ട്, എന്റെ ശരീരം, രണ്ടും രണ്ടാണെന്ന് ഈ മന്ത്രത്തിൽ കൂടെ നമുക്ക് മനസ്സിലാവണം. ഹരേ കൃഷ്ണ. വേറെ എന്തെങ്കിലും സംശയം ഉണ്ടാ? ഹരേ കൃഷ്ണ പ്രഭുജി. സ്റ്റാർട്ടിങ് നെറ്റില്ലാത്തതുകൊണ്ട് കേട്ടില്ല. ഒന്ന് ഭഗവാന്റെ പുരുഷ വിസ്താരം